ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। सूर्य माता जी ഹരേ കൃഷ്ണ മാതാജി സ്ക്രീൻ ഷെയർ ചെയ്യാൻ തുടങ്ങട്ടെ. ശരി ശരി. അപ്പോൾ ഇന്ന് ശ്ലോകം 7 തൊട്ട് 11 വരെയുള്ള അധ്യായങ്ങളാണ്, ശ്ലോകങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് ശ്ലോകം 1 മുതൽ നമുക്കൊന്ന് ഓടിച്ചു പോകാം. അപ്പോൾ ഈ ഉപദേശാമൃതം രൂപ ഗോസ്വാമിയുടെ ഉപദേശങ്ങളാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളത്? നമ്മൾ ഭക്തിയിലേക്ക് മുന്നേറാൻ ആഗ്രഹിക്കുന്ന, ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന ആ ഭക്തന് നമ്മുടെ ആ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ ഉണ്ടാകാവുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മൾ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ള ഉപദേശങ്ങൾ, നമ്മൾ എന്തെല്ലാം നിയന്ത്രണങ്ങൾ പാലിക്കണം, ഭക്തി പരിശീലിക്കുമ്പോൾ എന്തെല്ലാം നിയന്ത്രണങ്ങൾ നമ്മൾ പാലിക്കണം, അതുകൂടാതെ എന്തെല്ലാം നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്, നമ്മൾ കളയേണ്ടതായിട്ടുള്ള നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ചില ജീവിതത്തിലെ നിയമങ്ങളുണ്ട്, അതുകൂടാതെ നമ്മൾ എങ്ങനെ ഭക്തി പരിശീലിക്കണം, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഉപദേശങ്ങളാണ് ഈ ഉപദേശാമൃതത്തിലുള്ളത്. അപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ കുറച്ച് നിയന്ത്രണങ്ങളെ കുറിച്ച് പഠിച്ചു. അപ്പോൾ അത് ആർക്കാണ് അത് ഓർമ്മയുള്ളത്? ആരെങ്കിലും അത് പറയാൻ തയ്യാറുണ്ടോ? 6 നിയന്ത്രണങ്ങളെ കുറിച്ചാണ് ശ്ലോകം 1 നമ്മൾ പഠിച്ചത്. അപ്പോൾ ആരെങ്കിലും അത് പുസ്തകം കിട്ടിയവർ ആരെങ്കിലും വായിച്ച് പഠിച്ചിട്ടുണ്ടോ? കൈ കാണിക്കുകയാണെങ്കിൽ ഞാൻ ഓൺ ചെയ്യും. നിങ്ങൾക്ക് ഓഡിയോ ഓൺ ചെയ്യാം. ആരെങ്കിലും പറയാൻ തയ്യാറുണ്ടോ? ഹരേ കൃഷ്ണ. 1ാമത്തെ ശ്ലോകത്തിലുള്ള 6 നിയന്ത്രണങ്ങൾ. സുവർണപ്രഭ മാതാജി പറയൂ, അൺമ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എന്തെല്ലാമാണ് 6 ശ്ലോകം 1ലുള്ള നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ്? മനസ്സിന്റെ ചിന്തകളെ നിയന്ത്രിക്കണം, കോപത്തെ നിയന്ത്രിക്കണം, ശരി, പിന്നെ സംസാരിക്കാനുള്ള ത്വരയെ നിയന്ത്രിക്കണം, ശരി, ആചാര്യനാകാനുള്ള യോഗ്യത ഉണ്ടായിരിക്കും. ഇതെല്ലാം ആചാര്യനാകാനുള്ള യോഗ്യതകളാണ്. അതായത് വാചോ വേഗം, നമ്മുടെ സംസാരത്തെ നിയന്ത്രിച്ച്, മനസ്സിനെ നിയന്ത്രിച്ച്, ക്രോധത്തെ നിയന്ത്രിച്ച്, പിന്നീട് ജിഹ്വ, നാവിനെ നമ്മൾ ദഹനേന്ദ്രിയത്തിന്റെയും വയറിന്റെയും ഉൽപാദനേന്ദ്രിയങ്ങളുടെയും ആഗ്രഹങ്ങളെ നിയന്ത്രിക്കണം. എല്ലാം നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഭക്തനാണെങ്കിൽ കൂടി, ഭക്തനാകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ കൂടെ ഈ ഇന്ദ്രിയങ്ങളെല്ലാം പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുവാൻ സാധിച്ചു എന്ന് വരികിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ശിഷ്യന്മാരെ സ്വീകരിക്കുവാനുള്ള യോഗ്യതയുണ്ട് എന്ന് രൂപഗോസ്വാമി പറയുന്നു. കാരണം ഈ ഇന്ദ്രിയങ്ങളെല്ലാം അങ്ങനെ ഒരാൾക്കും പെട്ടെന്ന് തന്നെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ അത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. എങ്കിലും ഇവ നിയന്ത്രിക്കുവാൻ ഒരാൾക്ക് സാധിച്ചു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശിഷ്യന്മാരെ സ്വീകരിക്കുവാനുള്ള യോഗ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ശ്ലോകം 2 എന്തൊക്കെയാണ് നിയന്ത്രണങ്ങൾ പറഞ്ഞിരിക്കുന്നത്? അതിലും നമ്മൾ നിയന്ത്രണങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് രൂപഗോസ്വാമി. കാരണം ഇതും നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംബന്ധിച്ചുള്ളത് തന്നെയാണ്. കാരണം ഇതും നമ്മളുടെ ഭക്തിയെ തടസ്സപ്പെടുത്തുന്ന ദുഷ്ഗുണങ്ങൾ തന്നെയാണ്. അപ്പോൾ അതെന്തെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്? ഹരേ കൃഷ്ണ. ഇനി ആരാണ് വായിച്ചിട്ടുള്ളത്? ആരാണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ഹരേ കൃഷ്ണ. സിന്ധുറാണി പറയൂ. ആവശ്യത്തിലധികം ഭക്ഷിക്കുക, ആവശ്യത്തിലധികം സമ്പാദിക്കുക, പിന്നെ
ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക, വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കുവാൻ നിവർത്തിയില്ലല്ലോ എന്നൊരു തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക, കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത ജനങ്ങളുമായിട്ട് കൂട്ടുചേരുക, സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. വെരി ഗുഡ്. പഠിക്കുന്നവരുണ്ട് അപ്പൊ. ശരി, നല്ല കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്ന്. കാരണം അത്യാഹാരം, അത്യധ്വാനം ഇതെല്ലാം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഇതിനു വേണ്ടി കൂടുതൽ കൂടുതൽ പ്രയത്നിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഭക്തി, നമ്മൾ ആഗ്രഹിക്കുന്ന ഭക്തിയിലേക്ക് നമ്മൾ മുന്നേറാൻ ആഗ്രഹിക്കുമ്പോൾ പക്ഷെ ആ ഭക്തി വളരുന്നില്ല, ആ ഭക്തി നശിച്ചു പോകുകയാണ് ചെയ്യുന്നത് എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒഴിവാക്കണം. പക്ഷെ മൂന്നാമത്തെ ശ്ലോകത്തിൽ രൂപഗോസ്വാമി പറയുന്നത് നമ്മൾ എങ്ങനെ ഭക്തിയുത സേവനം ചെയ്യണം എന്നാണ്. ഈ ഒന്നിലും രണ്ടിലും പറഞ്ഞിട്ടുള്ള നിയന്ത്രണങ്ങളോടുകൂടി നമ്മളുടെ ജീവിതം നമ്മൾ ഭക്തിയുത സേവനത്തിലൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറയുന്നു. അപ്പോൾ ഇനി മൂന്നാമത്തേത്, അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ എങ്ങനെയാണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യേണ്ടത്? അതിനെക്കുറിച്ച് ആരാണ് പറയുക? ഹരേ കൃഷ്ണ. ഇനി വേറെ ആരെങ്കിലും വായിച്ചവരുണ്ടോ? വിജയ മാതാജി പറയൂ. മൂന്നാമത്തെ ശ്ലോകത്തിൽ എങ്ങനെയാണ് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യേണ്ടത്? വിജയ മാതാജി അൺമ്യൂട്ട് ചെയ്തിട്ട് പറയൂ. അൺമ്യൂട്ട് ചെയ്യൂ. ഉത്സാഹത്തോടുകൂടെ നമ്മള് ഭഗവാനെ ചെയ്യണം. ആത്മവിശ്വാസത്തോടെ. പിന്നെ ഒന്ന് നമ്മൾ ക്ഷമയോടുകൂടെ ചെയ്യുക എല്ലാം കാര്യങ്ങളും. പിന്നെ സാധുക്കളുമായിട്ടുള്ള കൂട്ടുകെട്ടുകളെല്ലാം. പിന്നെ ശ്രവണം, കീർത്തനം, ഭഗവാനെ നന്നായിട്ട്. ഉത്സാഹത്തോടു കൂടി, അതായത് നമ്മൾ വളരെ ഞാനിത് ചെയ്യണമല്ലോ എന്നുള്ള വിചാരത്തിൽ നമ്മൾ ഒരിക്കലും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യരുത്. പക്ഷെ കാരണം ഇത് നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്തുന്ന ഭക്തിയുത സേവനങ്ങളാണ്. അത് നമ്മൾ ഉത്സാഹത്തോടു കൂടി. പിന്നെയോ ലൗകികരുമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ നമ്മൾ കുറയ്ക്കുക. സംഘത്യാഗം ശരി. അപ്പോൾ ഉത്സാഹത്തോടു കൂടി, പിന്നീട് നിശ്ചയം, പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി ഭഗവാനെ സേവിക്കുന്നത് വഴി നമ്മൾ ശരിയായ വഴിയിലൂടെ നമ്മുടെ മനുഷ്യ ശരീരം ലഭിച്ചത് കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ആ ധർമ്മത്തിന്റെ പാതയിലൂടെയാണ് നമ്മൾ നീങ്ങുന്നത് എന്നുള്ള ദൃഢവിശ്വാസം നമ്മിൽ വളരുന്നു. പിന്നെയോ ക്ഷമ, പെട്ടെന്ന് സാധുക്കളുമായിട്ടുള്ള നമ്മളെ ചുവടുകൾ പിന്തുടരുക. നല്ല കാര്യങ്ങൾ, ഭഗവാൻ നല്ല സാധുക്കളായിട്ടുള്ള നല്ല കാര്യങ്ങൾ, ആചാര്യന്മാരുടെ ചുവടുകൾ നമ്മള്. അപ്പോൾ ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം ഭക്തിയുത സേവനങ്ങൾ ആരംഭിച്ചു, ഭഗവാന്റെ നാമജപം, ശ്രവണം എല്ലാം തുടങ്ങി. പക്ഷെ അത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമുക്ക് ഒരാഴ്ച 2 ആഴ്ച കൊണ്ട്. ഹരേ കൃഷ്ണ മാതാജി. No. I asked this. No. Sorry, Mataji. No, I asked her to send me 5 slokas audio, so that I can see if she is reciting properly. But I told in the group that one chapter, if anybody wants to recite one chapter, please give me the name. Okay, Mataji. Sorry, Mataji. ഉത്സാഹം, വിശ്വാസം, ക്ഷമ. പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമ്മുടെ ഈ ഭക്തിയുത സേവനം നമുക്ക് മുന്നേറുവാൻ സാധ്യമല്ല. ക്രമേണ ഉള്ള ആ ക്ഷമയോടുകൂടി നമ്മൾ മുന്നേറേണ്ടതാണ്. കാരണം നമ്മുടെ മാലിന്യങ്ങളെല്ലാം നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മുടെ മാലിന്യത്തെ നീക്കിക്കളഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഭക്തിയിലേക്ക് മുന്നേറുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ക്ഷമയോടുകൂടി നമ്മൾ ഈ സാധനകളെല്ലാം പരിശീലിച്ചുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കണം. അനുഗുണമായ പ്രവർത്തനങ്ങൾ ചെയ്ത് പരിശീലിക്കണം. പിന്നീട് പ്രധാനം
അഭക്തന്മാരുമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള സംസർഗത്തിലിരിക്കുന്ന ആ അഭക്തന്മാരുമായിട്ടുള്ള സംസർഗം നമ്മൾ ഉപേക്ഷിച്ച് പൂർവ്വ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. അതായത് ആചാര്യന്മാരുടെ ഉപദേശങ്ങളെ അനുസരിച്ച് അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള ഭക്തിയുത സേവനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വഴി നമ്മുടെ ആ ഭക്തിയുത സേവനം നമ്മൾ മുന്നേറുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. നാലാമത്തേതിൽ പറയുന്നത് ആ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ദദാതി പ്രതിഗൃഹാതി, അവർക്ക് വേണ്ടി അവർക്ക് ഉപഹാരങ്ങൾ കൊടുക്കുന്നു, അവർ തരുന്നത് നമ്മൾ സ്വീകരിക്കുന്നു. അങ്ങനെ പിന്നീട് ഗുഹ്യമാഖ്യാതി പദ്ധതി, അവരോട് ഭക്തിയുത സേവനത്തിന്റെ രഹസ്യങ്ങളായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ സംഗതികൾ ചർച്ച ചെയ്ത് അവരുമായിട്ട് അതിനെക്കുറിച്ചുള്ള ആ ഒരു ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്. സന്തോഷത്തോടുകൂടി ആ ഭക്തന്മാരുമായിട്ട് ഈ ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്ത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി അവരുടെ ഒപ്പം ഇരുന്ന് ഭക്ഷിക്കുന്നു, അവരെയും ഭക്ഷിക്കുന്നു. അങ്ങനെ പ്രീതിയോടുകൂടി സ്നേഹത്തോടുകൂടിയുള്ള സത്സംഗമാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. ആ ഭക്തന്മാരുമായിട്ട് സ്നേഹത്തോടുകൂടി സത്സംഗം അനുഷ്ഠിക്കുന്നത് വഴി നമ്മുടെ ആ ഭക്തി നമുക്ക് വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നു. 5ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി. നമ്മൾ ബഹുമാനിക്കുക, ആദരിക്കുക, എല്ലാവരെയും നമ്മള് ആദരിക്കുക. ബിന്ദു മാതാജി അൺമ്യൂട്ട് ചെയ്ത് പറയൂ. അപ്പോൾ ആരുടെ വാക്കിലാണോ അഥവാ ഭാഷണത്തിൽ കൃഷ്ണ എന്നുള്ള പുണ്യനാമമുള്ളത് അവനെ മനസ്സുകൊണ്ട് ആദരിക്കണം. അപ്പോൾ ഒരാൾ ആ ഭക്തൻ നമ്മളെക്കാൾ വളരെ ചെറിയവനായിരിക്കും, നമ്മൾ ഈ ഭക്തിയുടെ സേവനത്തിൽ വന്നതിന് ശേഷം എപ്പോഴെങ്കിലും വന്നവനായിരിക്കും, എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷേ സദാസമയവും ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തെ മനസ്സുകൊണ്ട് നമ്മൾ ആദരിക്കണം. അദ്ദേഹം വളരെ ചെറുപ്പക്കാരനായിരിക്കും, നമ്മളെക്കാൾ ചെറിയവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ നിന്ദിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വില കൽപ്പിക്കാതിരിക്കുകയോ ചെയ്യരുത് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. സൂര്യമാതാജി. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള വിധിപ്രകാരമുള്ള ദീക്ഷ എടുത്തുകൊണ്ട് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭക്തനെ നമ്മൾ നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ആ തെറ്റുകളൊന്നും ചെയ്യാതെ മറ്റുള്ളവരെ നിന്ദിക്കാതെ നമ്മൾ ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലൂടെ മുന്നേറണം എന്ന് 5ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. 6ാമത്തെ ശ്ലോകത്തിൽ കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധഭക്തന് അവന്റെ ശരീരവുമായി ഒരു താദാത്മ്യവുമില്ല. കാരണം നമ്മൾ നമ്മുടെ ശരീരം കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ കൂടെ ആ ജീവാത്മാവിന് ആ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ മൂലം ആ ജീവാത്മാവ് പരിശുദ്ധനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ശരീരവുമായിട്ടുള്ള താദാത്മ്യം ഇല്ലാതാകുന്നു. ആ താദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള ഭക്തനെ അദ്ദേഹം ആധ്യാത്മികതയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാരീരികമായ ദൃഷ്ടിയിലൂടെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ഭൗതികമായ ദൃഷ്ടിയിലൂടെ നമ്മൾ കാണരുത് എന്ന് പറയുന്നു. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ ശരീരത്തിന് വർണ്ണഭംഗിയില്ലെന്നോ ശരീരം വികലമാണെന്നോ രോഗഗ്രസ്തമാണെന്നോ ദുർബലമാണെന്നോ ഉള്ള ഒരു കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തക്കതല്ല. അപ്പോൾ നമ്മളൊരു ഭക്തനെ കാണുമ്പോൾ അയാളുടെ ജാതി വർഗം ഇതെല്ലാം നോക്കിക്കൊണ്ടല്ല ഭക്തനെ കാണുന്നത്. പിന്നെയോ ഭഗവത് ഭക്തനാണ് അദ്ദേഹം ആധ്യാത്മികയിലേക്ക് ഉയരുവാൻ ശ്രമിക്കുന്ന ആളാണ്. അപ്പോൾ ഭൗതികമായ വീക്ഷണത്തിലൂടെ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ നോക്കി കാണരുത് എന്നിവിടെ പറയുന്നു. സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യ വൈകല്യങ്ങൾ ഒരു അപാകതയായിട്ട് തോന്നാം. അപ്പോൾ ഒരു ഭക്തന് ചിലപ്പോൾ ദേഹത്തിന് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതെല്ലാം നമുക്കൊരു അപാകതയായിട്ട് തോന്നാമെങ്കിലും ആ ഭക്തൻ ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിലൊന്നിലും താല്പര്യമേ ഉണ്ടാകുകയില്ല. ശരീരം ഭഗവാന്റെ സേവയ്ക്കുള്ള ഒരു ഉപകരണം മാത്രമാണ് എന്നുള്ള ദൃഷ്ടിയായിരിക്കും ആ ഭക്തന്റേത്.
അപ്പോൾ നമ്മൾ കാണുമ്പോഴും അതുപോലെ തന്നെ കാണേണ്ടതാണ് എന്ന്. പക്ഷേ ദൃശ്യങ്ങളായി ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. ചിലപ്പോൾ മഴക്കാലത്ത് നുരയും ചേറും കലർന്ന് ഒഴുകി പോകുന്ന ഗംഗാ നദിയെ പോലെയാണ് അത്. ഗംഗാജലം പവിത്രമാണ്. അത് അഴുക്ക് കലർന്നതാലും മഴക്കാലത്ത് അഴുക്കെല്ലാം നിറഞ്ഞിരിക്കുന്നെങ്കിൽ കൂടെ ആ ഗംഗാനദിയിലെ ജലം എങ്ങനെ പവിത്രമാണോ അതുപോലെ ഒരു ഭക്തൻ തന്റെ ഭക്തിയിലൂടെ മുന്നേറുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിന് എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടായാലും അതെല്ലാം നമ്മൾ പരിഗണിക്കരുത്. പിന്നെയോ നമ്മുടെ ദൃഷ്ടി എപ്പോഴും ആ ഭക്തന്റെ ഭക്തിയിൽ മാത്രമായിരിക്കണം എന്ന് പറയുന്നു. ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ പരിതസ്ഥിതിയൊന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. അതുപോലെ ആ ഭക്തനെ ശരീരത്തിന്റെ ന്യൂനതകളും അതൊന്നും പരിഗണിക്കാതെ നമ്മൾ സ്വീകരിക്കേണ്ടതാണ് എന്ന് പറയും. ഇനി 7ാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ കടക്കുന്നു. അപ്പോൾ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങൾ വൈദികഭക്തി, സാധനാഭക്തി, അതായത് ഭക്തിയിലേക്ക് മുന്നേറുവാനുള്ള ആ പരിശ്രമങ്ങളെ കുറിച്ചാണ് രൂപഗോസ്വാമി വിവരിച്ചിരിക്കുന്നത്. നമ്മൾ എന്തെല്ലാം സ്വീകരിക്കണം, എന്തെല്ലാം ഉപേക്ഷിക്കണം, എങ്ങനെ ഭക്തന്മാരുമായിട്ട് ഇടപഴകണം എന്നുള്ള ഉപദേശങ്ങളെല്ലാം രൂപഗോസ്വാമി തന്നിരിക്കുന്നു. എന്നാൽ 8ാമത്തെ ശ്ലോകത്തിൽ രാഗാനുക, അതായത് സ്പോണ്ടേനിയസ് ലവ്, അതായത് ഭഗവാനോട് പെട്ടെന്ന് തന്നെ സ്വാഭാവികമായിട്ട് തന്നെ നമുക്ക് ഭക്തിയും പ്രേമവും എല്ലാം തോന്നുന്നു. ചിലർക്ക് മാലിന്യങ്ങൾ, നമ്മുടെ മനസ്സിൽ മാലിന്യങ്ങൾ കൂടിയിരിക്കുന്നവർക്ക് ക്രമേണ നമ്മുടെ ആചാര്യന്മാരുടെ ഉപദേശങ്ങളെല്ലാം സ്വീകരിച്ച് നിർദ്ദേശങ്ങൾ അനുസരിച്ച് സാധനകൾ ചെയ്തിട്ട് വേണം നമുക്ക് ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുവാൻ. അതിനെക്കുറിച്ചാണ് 1 മുതൽ 7 വരെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ചിലർക്ക് മുൻജന്മങ്ങളിലെ സുഹൃതങ്ങൾ മൂലം ഒരു സത്സംഗത്തിലൂടെ പെട്ടെന്ന് തന്നെ ഭഗവാനോട് ഒരു താല്പര്യം, ഒരു ആകർഷണം വരുന്നു. അവർ ആ ആകർഷണത്തിലൂടെ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ ഭക്തിയിലേക്ക് ചേരുന്നു. അതാണ് രാഗാനുക സാധനാഭക്തി എന്ന് പറയുന്നത്. 9 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭാവഭക്തി, അങ്ങനെ ഭക്തിയിലൂടെ ഉയർന്ന ഒരാൾ ആ ഭഗവാനോട് അദ്ദേഹം കാണിക്കുന്ന ഭാവവും പ്രേമവും അതിനെക്കുറിച്ചാണ് 9 മുതൽ 11 വരെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വൈദിക സാധനാഭക്തി എന്നുള്ളത് കൃഷ്ണാവബോധം നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനായിട്ട്, അതിനു വേണ്ടിയിട്ട് തെറ്റായ പ്രേരണകൾ, 1 മുതൽ 1ഉം 2ഉം ശ്ലോകങ്ങൾ അതാണ് പറഞ്ഞത്. തെറ്റായിട്ടുള്ള പ്രേരണകൾ, നിയന്ത്രണത്തിലൂടെ നമ്മൾ ജീവിക്കണം. പിന്നീട് അപരാധങ്ങൾ വരുത്താതെ നമ്മുടെ ഭക്തിയുടെ സേവനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. 5ഉം 6ഉം ഭക്തന്മാരോട് നമ്മൾ എങ്ങനെ പെരുമാറണം എന്ന് പറയുന്നു. 7ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ഉത്തമ ഇവിടെ പറഞ്ഞിരിക്കുന്നു. ശ്ലോകം നമുക്ക് വായിക്കാം. സ്യാത് കൃഷ്ണനാമ ചരിതാദി സിതാപ്യ വിദ്യാ പിത്തോപതപ്തരസനസ്യ ന രോചികാനോ കിന്ദ്വാദരാദനനുദിനം ഖലു സൈവ ജുഷ്ടാ സാധ്വീക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. അപ്പോൾ കൃഷ്ണന്റെ നാമം, കൃഷ്ണന്റെ പുണ്യനാമം, ഗുണഗണങ്ങൾ, ലീലാവിലാസങ്ങൾ മുതലായ കൽക്കണ്ടം പോലും അവിദ്യയാകുന്ന പിത്തം കൊണ്ട് ആതുരമായ നാവോട് കൂടിയവന് രുചികരമായിരിക്കുകയില്ലോ എന്നാണ് ഇവിടെ വ്യാഖ്യാനം കൊടുത്തിരിക്കുന്നത്. എന്നാൽ ആ ഹരിനാമം ദിവസം തോറും ശ്രദ്ധയോടുകൂടി സേവിക്കുന്നതായാൽ ക്രമത്തിൽ സ്വാദുള്ളതായും മേൽ പറഞ്ഞ രോഗത്തിന്റെ കാരണം നശിപ്പിക്കുന്നതായിട്ടും തീരുന്നു എന്ന്. അതായത് നമുക്ക് ഒരു മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ മഞ്ഞപ്പിത്തം ബാധിക്കുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം ആഹാരം കഴിച്ചാലും അതിനൊന്നിനും സ്വാദുണ്ടാകുകയില്ല. കൽക്കണ്ടം കഴിച്ചാലും കൂടെ, കൽക്കണ്ടമാണ് ആ മഞ്ഞപ്പിത്തത്തിന്റെ മരുന്ന് എന്ന് പറയുന്നത്. പക്ഷെ ആ കൽക്കണ്ടം കൂടെ സ്വാദില്ലാത്തതായിട്ടേ നമുക്ക് തോന്നുകയുള്ളൂ. പക്ഷെ ആ കൽക്കണ്ടം നമ്മൾ ക്രമേണ ദിവസവും കഴിച്ച് ഒരു മരുന്ന് പോലെ സേവിച്ചു വരുമ്പോൾ അത് നമ്മുടെ മഞ്ഞപ്പിത്തത്തെ, നമ്മുടെ രോഗത്തെ ഇല്ലാതാക്കുന്നു. അതുപോലെ ഭഗവാന്റെ നാമജപങ്ങൾ നമ്മൾ ദിവസവും ആദ്യമായിട്ട് ആ നാമജപം ചെയ്യാൻ ആരംഭിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ മൂലം, നമ്മുടെ കർമ്മഫലം മൂലം നമുക്ക് ആ ഭഗവാന്റെ നാമം ചെയ്യുവാനായിട്ട് രുചി ഉണ്ടാകുകയില്ല. പക്ഷെ എന്നാലും മരുന്ന് പോലെ നമ്മൾ ദിവസവും ഭഗവാന്റെ നാമജപങ്ങൾ നിരന്തരം ചെയ്യുമ്പോൾ നമ്മുടെ പാപകർമ്മഫലത്തെ എല്ലാം അത് ക്രമേണ ഇല്ലാതാക്കുന്നു. അങ്ങനെ ശ്രദ്ധാഭക്തിയോടുകൂടി ആചാര്യന്റെ ഉപദേശപ്രകാരം എങ്ങനെ നമ്മൾ സാധനങ്ങൾ ചെയ്യണമോ അതുപോലെ ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്ത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന ഇത്ര മാല ചെയ്യണമെന്ന് ആചാര്യൻ ഉപദേശിക്കും. അതനുസരിച്ച് നമ്മൾ ആ ആചാര്യന്റെ ഉപദേശപ്രകാരം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് വരുംതോറും എങ്ങനെയാണോ കൽക്കണ്ടം ഒരു മരുന്നായിട്ട് ഒരാളുടെ ആ മഞ്ഞപ്പിത്തത്തെ ഇല്ലാതാക്കുന്നത്, അതുപോലെ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ആ ഭൗതിക രോഗത്തിൽ നിന്ന്, ഭവൈഷതി എന്ന് പറയുന്നു,
ഔഷധി. അതായത് ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം നമുക്ക് ഉണ്ടാക്കുന്നു. അതായത് നമ്മുടെ പാപകർമ്മഫലങ്ങളെയെല്ലാം ക്രമേണ ഇല്ലാതാക്കി ഭൗതികതയിൽ നിന്ന് നമ്മളെ ഉയർത്തി ആ ഭഗവാന്റെ നാമജപത്തിൽ നമുക്ക് രുചി ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വിശുദ്ധ നാമം കയ്പാണോ മധുരമാണോ എന്ന് ചോദിക്കുന്നു. അസുഖം ബാധിച്ചിരിക്കുന്ന സമയത്ത്, അതായത് ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം കയ്പാണ്. കാരണം ആദ്യം അത് നമുക്ക് കയ്ക്കും. കാരണം നമ്മുടെ ആകർഷണം, ഭൗതികതയോടുള്ള ആകർഷണം ഇല്ലാതായിട്ടില്ല. അതുകൊണ്ട് ആദ്യം അത് കയ്ക്കുമെങ്കിലും പിന്നീട് അത് മധുരിച്ചു തുടങ്ങും. നിരന്തരം നമ്മൾ ആ ഭഗവാന്റെ നാമജപം ചെയ്യുന്നതോടുകൂടി നമ്മുടെ കൽമഷങ്ങളെല്ലാം നീങ്ങുന്നതോടുകൂടി അത് മധുരമായിട്ട് നമുക്ക് തോന്നും. നമുക്ക് അത് രുചികരമായിട്ട്, ഒരു ദിവസം അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് അത് ഒരു വളരെ വിഷമമായിട്ട് തോന്നും. നമുക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു ആതുരത നമ്മുടെ മനസ്സിലുണ്ടാകും. അത്രയേറെ മധുരമായിട്ട് രുചിയോടുകൂടി നമുക്ക് അത് ചെയ്യുവാൻ സാധിക്കുന്നു എന്ന്. അതുപോലെ തന്നെ കൃഷ്ണാവബോധം നമ്മൾ പരിശീലിച്ചില്ലെങ്കിലോ അതാണ് നമ്മുടെ ഭൗതികതയിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് കൃഷ്ണാവബോധത്തിലല്ലാത്ത വാക്കുകൾ ഇവിടെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്തെന്നാൽ, നമ്മൾ കൃഷ്ണാവബോധത്തിന്റെ ഗ്രന്ഥങ്ങൾ വായിക്കാതെ ഭൗതികമായിട്ടുള്ള നോവലുകൾ അതെല്ലാം വായിക്കുന്നത് എന്താണ് എന്നാണ് ഇവിടെ ഉപമ കൊടുത്തിരിക്കുന്നത്. ആചാര്യന്മാർ അതിന് ഉപമ കൊടുത്തിരിക്കുന്നത് കാക്കകളുടെ ഒരു തീർത്ഥസ്ഥാനം പോലെയാണ് എന്ന്. അതല്ല, നമ്മൾ TV കാണുന്നത്, മാഗസിൻ വായിക്കുന്നത്, പേപ്പർ വായിക്കുന്നതെല്ലാം അതിലുള്ള കണ്ടന്റ്സ്, അതിലുള്ള ആ പുസ്തകങ്ങളിലുള്ള കണ്ടന്റ്സ് എല്ലാം കാക്കകളുടെ തീർത്ഥസ്ഥാനം. കാക്കകൾ ചവറും മാലിന്യങ്ങളും എല്ലാം ഉള്ളിടത്താണ് പോയി നിൽക്കുന്നത്. അതേപോലെ മാലിന്യമാണ് അത്. നമ്മളുടെ മനസ്സിനെ മാലിന്യം നിറഞ്ഞതാക്കുവാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. പക്ഷെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ, ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ കഥകളും ലീലകളും എല്ലാം അടങ്ങിയിട്ടുള്ള ആ ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ ഇല്ലാതാക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ രോഗബാധിതരാകുന്നവർ എങ്ങനെയാണ്? ഭൗതികമായ രോഗം ബാധിച്ചവരാണ് ഇങ്ങനെയുള്ള ആ മാലിന്യം നിറഞ്ഞ പുസ്തകങ്ങൾ വായിക്കുന്നത്. പക്ഷെ നമ്മൾ ഭഗവാന്റെ ഭക്തന്മാർ അതെല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ കുറിച്ച് പറയുന്ന പുസ്തകങ്ങൾ മാത്രം വായിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ ഇവിടെ ഭഗവാനെ പ്രാപിക്കാത്തവർ 4 കൂട്ടർ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. നമാ ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമാഹ മായയ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. അവർക്ക് ഭഗവാന്റെ കഥകളിലൊന്നും താല്പര്യം ഉണ്ടാകുകയില്ല. അവർ ഇതേപോലെ കാക്കകൾ ഒത്തുചേരുന്ന ആ ഒരു പിൽഗ്രിമേജ് സൈറ്റിലേക്ക് പോകാൻ ആകർഷണമുള്ളവരാണ്. പക്ഷെ അത് നമ്മളെ അവിദ്യയിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുന്നത് നമ്മളെ അജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. അത് നമ്മളെ നമ്മുടെ ജീവനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയിലേക്ക്, നമ്മുടെ ജീവനെ കുറിച്ചുള്ള ശരിയായ ധാരണ, ശരിയായ ആ സത്യം നമ്മളെ മനസ്സിലാക്കി തരുന്നില്ല. അപ്പോൾ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരാളുടെ ആത്മീയ സത്വത്തെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ് അവിദ്യ. അപ്പോൾ ആ അവിദ്യ വരുന്നത് എവിടെ നിന്നാണ്? ഈ ഭൗതികതയിൽ നിന്ന്. അപ്പോൾ അഹങ്കാരം, അത് നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ഞാനാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത് എന്നുള്ള അഹംബോധം, അത് നമ്മൾ മാറ്റണം. ആ തെറ്റിദ്ധാരണ, അവിദ്യയെ നമ്മൾ ഇല്ലാതാക്കണം. അപ്പോൾ ഇതെല്ലാം വന്നു കൂടുന്നത് നമ്മുടെ മനസ്സിൽ, ഹൃദയത്തിലാണ്. അപ്പോൾ ആ മനസ്സിനെ ശുദ്ധീകരിക്കണം. അപ്പോൾ മനസ്സിനെ എങ്ങനെ ശുദ്ധീകരിക്കാം? മനസ്സ് ശുദ്ധീകരിക്കപ്പെട്ടാൽ, ബോധം ശുദ്ധീകരിക്കപ്പെട്ടാൽ ഒരു വ്യക്തിയെ ഭൗതിക രോഗത്താൽ ഉപദ്രവിക്കാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളും ഭൗതികമായ ആഗ്രഹങ്ങളും അഹംഭാവവും എല്ലാം ചെന്ന് ചേരുന്നത് നമ്മുടെ മനസ്സിലാണ്. മനസ്സാണ് എല്ലാത്തിനും ഒരു തീരുമാനമെടുക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നതും തീരുമാനമെടുക്കുന്നതും എല്ലാം മനസ്സാണ്. അപ്പോൾ ആ മനസ്സിനാൽ നമ്മൾ മനസ്സ് ശുദ്ധീകരിക്കണം. മനസ്സ് ശുദ്ധീകരിക്കാനായിട്ട് എന്തെല്ലാമാണ് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. ഇത് എളുപ്പവും പ്രയോജനകരവുമാണ്. ഭഗവാന്റെ വിശുദ്ധ നാമം ജപിക്കുന്നതിലൂടെ ഭൗതിക അസ്തിത്വത്തിന്റെ ജ്വലിക്കുന്ന അഗ്നിയിൽ നിന്ന് ഒരാൾ മോചിതനാകുന്നു എന്ന്. ഭഗവൻ നാമജപഘട്ടത്തിന് 3 ഘട്ടങ്ങളുണ്ട്. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ അത് 3 ഘട്ടങ്ങളിലൂടെ പോകുന്നു എന്നാണ് പറയുന്നത് പ്രഭുപാദ. അപ്പോൾ ഈ വിശുദ്ധ നാമം രോഗശമനത്തിന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് വഴി നമ്മുടെ ആ ഭൗതിക ഭവൌഷധമാകുന്നു ഹരേ കൃഷ്ണ മഹാമന്ത്രം. നമ്മുടെ ഭൗതികത രോഗം, അല്ലെങ്കിൽ ഭൗതികതയോടുള്ള ആകർഷണം, അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെന്റ്, ആസക്തി ഇല്ലാതാകുന്നു. കാരണം ഈ നാമം ഒരു ടച്ച് സ്റ്റോൺ എന്ന് പറയും. ആ ടച്ച് സ്റ്റോൺ വഴി ടച്ച് ചെയ്ത് ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് ലഭിക്കും അത്രേ. അതുപോലെ
ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ ആഗ്രഹം അനുസരിച്ച് ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കും. അപ്പോൾ ഈ ജപത്തിന് 3 ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തേത്, നമ്മൾ ഈ ജപം ജപിക്കുവാനായിട്ട് ആരംഭിക്കുന്നതോടുകൂടി നമ്മൾ ചിലപ്പോൾ അപരാധങ്ങളോട് കൂടിയായിരിക്കും ജപിക്കുന്നത്. കാരണം നമുക്ക് അറിഞ്ഞുകൂടാ ഭഗവാന്റെ നാമജപം നമ്മൾ എങ്ങനെ ചെയ്യണം. നമ്മുടെ മനസ്സിൽ ആ കൽമഷങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ നാമജപം ശുദ്ധഭക്തിയോടുകൂടി നമുക്ക് ജപിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ ആരംഭം ഇതേപോലെ അപരാധങ്ങളോട് കൂടിയായിരിക്കും. അത് നമ്മളെ പെട്ടെന്നൊന്നും അതുകൊണ്ട് നമ്മളെ ഭക്തിയിലേക്ക് മുന്നേറുവാൻ നമുക്ക് സാധ്യമാകില്ല. പക്ഷേ നമ്മൾ ഉപേക്ഷിക്കരുത്. നാമജപം നിരന്തരം ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി നമ്മൾ നാമജപം ചെയ്യുന്നതോടുകൂടി ആ അപരാധങ്ങൾ കുറഞ്ഞു വരുന്നു. നമ്മൾ ആ നാമജപം ചെയ്യുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന അപരാധങ്ങൾ, ചിലപ്പോൾ നമ്മൾ ഫോണെല്ലാം നോക്കിക്കൊണ്ട് ജപിക്കും, TV നോക്കിക്കൊണ്ട് ജപിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് ജപിക്കും. നാമജപം കൃത്യമായിട്ട് ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വൃത്തിയായിട്ട് ശുദ്ധിയോടുകൂടി ഭക്തിയോടുകൂടി സ്പഷ്ടമായിട്ട് ഉച്ചരിക്കണം. ഭഗവാന്റെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ സ്പഷ്ടതയോടുകൂടി ഉച്ചരിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ ശബ്ദത്തെ നമ്മുടെ ചെവിയിലൂടെ കേട്ടുകൊണ്ട് നമ്മൾ ജപിക്കണം. അതുവഴി 2 കാര്യങ്ങൾ നടക്കുന്നു. നാവ് ശുദ്ധമാകുന്നു, അതുപോലെ ശ്രവണവും ശുദ്ധമാകുന്നു. അങ്ങനെ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ ക്രമേണ നമ്മൾ ആ ജപത്തിൽ ആകർഷണത്തോടുകൂടി ആ രുചി വർദ്ധിച്ചു വരുമ്പോൾ സൂര്യരശ്മികൾ, പ്രകാശം, അജ്ഞാനം നീങ്ങി ജ്ഞാനത്തിന്റെ ആ ഒരു ആരംഭത്തിലേക്ക് നമുക്ക് കടക്കുവാൻ സാധിക്കുന്നു. അതിൽ ആ നാമജപത്തിൽ ആകർഷണം വർദ്ധിച്ചു വരുന്നു. അങ്ങനെ 3ാമത്തെ ഘട്ടത്തിൽ ശുദ്ധനാമം, ശുദ്ധമായിട്ട് ആ ഭഗവത് ഭക്തിയോടുകൂടി നമുക്ക് നാമജപം ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പറയും. കാരണം മായ, നമ്മൾ ആ പരിശുദ്ധമായിട്ടുള്ള നാമത്തെ ശുദ്ധമായിട്ട് നമ്മൾ ജപിച്ചില്ലെങ്കിൽ മായ നമ്മളെ ലക്ഷ്യമിട്ടുകൊണ്ടേയിരിക്കും. മായ നമ്മളെ ഭഗവാനിൽ നിന്ന് വലിച്ചു പുറത്തേക്ക് എടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാരണം മായ എന്താണ് ചിന്തിക്കുന്നത്? പരിശുദ്ധരല്ലാത്തവരാരും ഭഗവാന്റെ അടുത്തേക്ക് പോകരുത്. അപ്പൊ നമ്മളെ പരീക്ഷിക്കുകയാണ് മായ. നമ്മളെ ആ ഭഗവാന്റെ നാമജപം ചെയ്യുന്നതിൽ നിന്ന് മായ നമ്മളെ വലിച്ച് പുറത്തേക്കാക്കും. കാരണം അതിനുവേണ്ടി പരിശ്രമിക്കും. നമ്മുടെ മനസ്സിൽ പല വിധത്തിലുള്ള ചിന്തകൾ ഉണ്ടാകും. രാവിലെ എണീക്കണ്ട, മെല്ലെ എണീറ്റാൽ മതി, ഇന്ന് ജപിച്ചില്ലെങ്കിൽ നാളെ ജപിക്കാം, ഇത് ഒരുപാട് സമയമായി, ഇന്ന് ജപിക്കാനിരുന്നാൽ തീരില്ല, അല്ലെങ്കിൽ ഇന്ന് സീരിയൽ ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന് ആരുടെയെങ്കിലും വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ട്. അങ്ങനെയെല്ലാമുള്ള മായികമായ ചിന്തകൾ മൂലം നമ്മൾ ഭഗവാന്റെ നാമജപം ജപിക്കുന്നതിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ പിന്തിരിയാൻ ഇടവരും. പക്ഷേ അതെല്ലാം മായയുടെ ടെക്നിക്കാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ ഭഗവാന്റെ നാമജപം ജപിക്കുന്നതിൽ നിന്ന് ഒരിക്കലും പിന്തിരിയരുത് എന്ന് പറയുന്നു. അപ്പോൾ ഇനി 10 അപരാധങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ അപരാധം ഇല്ലാതെ നമ്മൾ നാമം ജപിക്കണം. അപ്പോൾ 10 അപരാധത്തെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭഗവാന്റെ വിശുദ്ധ നാമം പ്രചരിപ്പിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച ഭക്തന്മാരെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. അവരെ നിന്ദിക്കുന്നത് അപരാധമാണ്. പരമശിവൻ അല്ലെങ്കിൽ ബ്രഹ്മാവ് പോലുള്ള അർദ്ധദേവന്മാരുടെ പേരുകൾ മഹാവിഷ്ണുവിന്റെ പേരിന് തുല്യമോ സ്വതന്ത്രമോ ആയി പരിഗണിക്കുക. അപ്പോൾ ഭഗവാൻ ആധ്യാത്മിക ലോകത്തിൽ വസിക്കുന്നവരാണ്. വിഷ്ണു മുതൽക്കായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു വിസ്തരണങ്ങൾ, ആവിർഭാവങ്ങൾ അല്ലെങ്കിൽ വിസ്തരണങ്ങൾ, അവതാരങ്ങൾ. പക്ഷേ അവരാരും നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ബ്രഹ്മാവ് മുതൽക്ക് ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ മുതലായ ദേവന്മാരാരും ഭഗവാൻ വിഷ്ണുവിന് തുല്യരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരെ വിഷ്ണുവിന് തുല്യരായിട്ട് നമ്മൾ കണക്കാക്കരുത്. കാരണം ഭഗവാൻ വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണനാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാം ഉറവിടം. ദേവന്മാര് വരെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചവരാണ്. അങ്ങനെ ഉള്ളപ്പോൾ ആ ദേവന്മാരെ നമ്മൾ ഭഗവാന് തുല്യമായിട്ട് കണക്കാക്കരുത്. അത് അപരാധമാണ് എന്ന്. ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ ധിക്കരിക്കുക. അപ്പോൾ നമ്മുടെ ഗുരു നമ്മളോട് ഉപദേശിച്ചിട്ടുള്ളത് നമ്മൾ അത് അക്ഷരം പ്രതി അനുസരിക്കേണ്ടതാണ്, ധിക്കരിക്കാൻ പാടില്ല. വൈദിക പതിപ്പിനെ പിന്തുടർന്ന വേദഗ്രന്ഥങ്ങളെയോ നിന്ദിക്കുക. അപ്പോൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച്, വേദങ്ങളെല്ലാം ഭഗവാനിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചവയാണ്, അവയെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. ഹരേ കൃഷ്ണ ജപിക്കുന്നതിന്റെ മഹത്വം ഒരു ഭാവന സൃഷ്ടിയായിട്ട്, ഒരു ഇല്യൂഷനായിട്ട്, ഇതൊന്നും ഹരേ കൃഷ്ണ ജപിക്കുന്നത് വഴി ഇത്രയൊന്നും ഗുണങ്ങളൊന്നും നമുക്ക് ലഭിക്കില്ല എന്ന്, അതെല്ലാം ഭാവനയാണ്, നമ്മുടെ മനസ്സിന്റെ സങ്കല്പമാണ് എന്ന് വിചാരിച്ച് നമ്മൾ അതിനെ തെറ്റിദ്ധരിക്കുക. അങ്ങനെ വിചാരിക്കരുത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഭഗവാന്റെ തന്നെ നാമമാണ്. ആ നാമത്തിൽ ഭഗവാൻ തന്റെ എല്ലാ ശക്തിയും നിക്ഷേപിച്ചിട്ടുണ്ട്.
എന്നുള്ള ആ ഒരു ഭക്തിയോടുകൂടി നമ്മൾ ജപിക്കേണ്ടതാണ്. കൂടാതെ നമ്മളായിട്ട് ഭഗവാന്റെ നാമത്തിന് എന്തെങ്കിലും വ്യാഖ്യാനങ്ങൾ നൽകുക, വിശുദ്ധ നാമത്തിന്റെ ബലത്തിൽ പാപകരമായ പ്രവർത്തനങ്ങൾ ചെയ്യരുത്. കാരണം നമ്മൾ നാമം ജപിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ആ നാമത്തിന്റെ ബലത്തിൽ നാമം നമ്മുടെ പാപകർമ്മങ്ങളെയെല്ലാം ഇല്ലാതാക്കും എന്നുള്ള ചിന്തയിൽ ഒരു സൈഡിൽ കൂടെ നാമം ജപിക്കുക, പിന്നൊരു സൈഡിൽ പാപകർമ്മങ്ങൾ ചെയ്യുക, അത് നമ്മുടെ അപരാധമാണ് എന്ന് പറയുന്നു. പിന്നീട് കർമ്മകാന്ഡം, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കർമ്മകാന്ഡമായിട്ട്, ഫലോദിഷ്ട കർമ്മമായിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ചിന്തിക്കരുത്, അത് അപരാധമാണ്. കൂടാതെ വിശ്വാസമില്ലാത്ത ഒരാളോട് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ പറ്റി നമ്മൾ ഇങ്ങനെ വായി തുറന്ന് ഇങ്ങനെ ഒരുപാട് ഉപദേശിച്ച് അയാളെ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കരുത്. അയാൾക്ക് വിശ്വാസമില്ല. വിശ്വാസമില്ലാത്ത ഒരാൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മഹത്വത്തെ പറ്റി വിവരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന്. അങ്ങനെ ഈ അപരാധങ്ങളെ കുറിച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട്, ഭഗവാൻ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മഹത്വത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ടും അതിൽ വിശ്വാസമില്ലാതെ നമ്മൾ ഭൗതികമായിട്ടുള്ള ആകർഷണത്തിൽ, ഇന്ദ്രിയ സുഖഭോഗത്തിൽ ഉഴലിക്കൊണ്ട് അതിൽ മുങ്ങിക്കൊണ്ട് നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാതിരിക്കുന്നതും കുറ്റകരമാണ്. അപ്പോൾ ഒരു വൈഷ്ണവരാണ് എന്ന് വിചാരിക്കുന്നവരെല്ലാവരും, ഓരോ ഭക്തനും കൃഷ്ണപ്രേമത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ഈ അപരാധങ്ങൾ ഇല്ലാത്ത വിധത്തിൽ നാമം ജപിക്കേണ്ടതാണ് എന്ന് പറയുന്നു. ഇനി ഭക്തിയുടെ 9 ഘട്ടങ്ങൾ എന്തൊക്കെയാണ് രൂപഗോസ്വാമി പറയുന്നു. ആദൗ ശ്രദ്ധ, തഥാ സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠാരുചി, പിന്നീട് ഭാവം, അവിടേക്ക് എത്തുന്നു. അപ്പോൾ ആദ്യം വരുന്നത്, നമ്മൾ ഭക്തിയിലേക്ക് നമ്മൾ മുന്നേറുമ്പോൾ ആദ്യം വരുന്നത് ശ്രദ്ധ, അതായത് വിശ്വാസമാണ് ആദ്യമായിട്ട് വരുന്നത്. പിന്നീട് ആ വിശ്വാസത്തോടു കൂടി ഭഗവാനിൽ വിശ്വാസം വർദ്ധിച്ചു വരുമ്പോൾ നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് സാധുസംഘത്തിൽ, അതായത് സത്സംഗത്തിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ സത്സംഗത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ഭജനക്രിയ, അതായത് ഭഗവാനെ സാധന നിവൃത്തികളെല്ലാം ചെയ്യുന്നത് വഴി നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെല്ലാം നീങ്ങുന്നു. അനർത്ഥ നിവൃത്തി വരുന്നതോടുകൂടി നമുക്ക് ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിൽ ഒരു നിഷ്ഠ, ഒരു ദൃഢനിശ്ചയം ഉണ്ടാകുന്നു. അങ്ങനെ രുചിയിലേക്ക്, താല്പര്യത്തിലേക്ക് വളരുന്നു. അത് സദാസമയവും ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ടുള്ള ഒരാഗ്രഹം നമ്മിൽ വളർന്നു വരുന്നു. അതിലൂടെ നമുക്ക് കൃഷ്ണാവബോധത്തിനോടുള്ള ആസക്തി ഭാവമായിട്ട് വരുന്നു. പിന്നീട് അത് പ്രേമമായിട്ട് തീരുന്നു. അപ്പോൾ ഇത്രയുമാണ് 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സൂര്യമാതാജി, ഹരേ കൃഷ്ണ മാതാജി. മാതാജി ലെഫ്റ്റ് ആയി, അപ്പോഴത്തേക്കും ഇത് ഞാൻ പിന്നെ എന്റെ ഇവിടെ പെട്ടെന്ന് കറണ്ട് പോയി, അതുകൊണ്ട് മോഡം കട്ടായതാണ്. ഇപ്പൊ ഷെയർ ചെയ്യാം മാതാജി, ഞാൻ അടുത്ത 8ൽ ഷെയർ ചെയ്യട്ടെ. എന്നാ പിന്നെ ഷെയർ ചെയ്യാം. അപ്പോൾ 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, തന്നാമരൂപചരിതാദി സുകീർത്തനാനുസ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖിലമിത്യുപദേശസാരം. അതായത് 8ാമത്തെ ഇതിൽ പറഞ്ഞു രാഗാനുക ഭക്തി, അതായത് ഗോപിമാർക്കെല്ലാം ഉണ്ടായതുപോലെ സ്പോണ്ടേനിയസ് ലവ് എന്ന് പറയുന്നു. അതായത് സ്വാഭാവികമായിട്ട് തന്നെ അവർക്ക് നമ്മളെ പോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് പ്രഭാഷണങ്ങൾ കേട്ട് ഭഗവാന്റെ ലീലകളെ കുറിച്ച് മനസ്സിലാക്കി ക്രമേണ ഭക്തി വളരുകയല്ല ചെയ്തത്. പിന്നെയോ അവരിൽ സ്പോണ്ടേനിയസ് ആയിട്ട്, സ്വാഭാവികമായിട്ട് തന്നെ അവർക്ക് കൃഷ്ണനോട് ആസക്തി ഉണ്ടാകുക, ആകർഷണം ഉണ്ടാകുകയാണ് ചെയ്തത്. അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്, ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ 8ാമത്തെ ശ്ലോകത്തിൽ അതിന്റെ പരിഭാഷ, ഒരാൾ തന്റെ എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും, മാതാജി 8ാമത്തെ പരിഭാഷ, പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും മംഗളരൂപം, കല്യാണ ഗുണങ്ങൾ, ശാശ്വത ലീലകൾ എന്നിവ കീർത്തനം ചെയ്തും സ്മരിച്ചും കഴിച്ചുകൂട്ടണം. മാതാജിയുടെ അവിടെ തോന്നുന്നു. ഞാനിപ്പോൾ ഷെയർ ചെയ്യാം.
അപ്പോൾ ഇതിൽ പറയുന്നത് എല്ലാ ഒരാൾ തന്റെ എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും മംഗളരൂപം, കല്യാണ ഗുണങ്ങൾ, ശാശ്വത ലീലകൾ എന്നിവ കീർത്തനം ചെയ്തും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ നാവിന്റെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കണം. ഈ രീതിയിൽ ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിക്കണം. സദാസമയവും ഭഗവാന്റെ നാമരൂപ സ്മരണയോടുകൂടി വ്രജത്തിൽ, വൃന്ദാവനത്തിൽ, വ്രജധാമം എന്നാണ് വൃന്ദാവനത്തെ പറയുന്നത്. ആ വൃന്ദാവന ധാമത്തിൽ നമ്മൾ കഴിച്ചു കൂട്ടണം എന്നാണ് പറയുന്നത്. ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതന്മാരായ ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ നമ്മൾ പിന്തുടരണം. ആ ഭഗവാന്റെ ഭക്തന്മാർ, അനേകം ഭക്തന്മാർ ആ വൃന്ദാവനത്തിൽ ഉണ്ടാകും. ആ ഭക്തന്മാരുടെ ചെയ്തികൾ എങ്ങനെയാണ് അവർ ഭക്തി വികസിപ്പിച്ചെടുക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ കാലടിപ്പാടുകളെ പിന്തുടർന്ന് നമ്മുടെ ജീവിതം നമ്മൾ കഴിച്ചു കൂട്ടേണ്ടതാണ് എന്ന്. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. അപ്പോൾ ഈ പാതയിലൂടെ നമ്മൾ പിന്തുടരുകയാണെങ്കിൽ ആ ഭക്തന്മാരുടെ വൃന്ദാവനത്തിൽ താമസിച്ചുകൊണ്ട് ആ ഭക്തന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടർന്ന് സദാസമയവും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ നാമരൂപത്തിന്റെ ആ കീർത്തനത്തിൽ മുഴുകി നമ്മുടെ ജീവിതം നയിക്കുകയാണെങ്കിൽ അത് നമ്മളെ ആ ഉത്കൃഷ്ടതയിലേക്ക് നയിക്കുന്നു. അപ്പോൾ മുൻപിലുള്ള ഇതുവരെ പറഞ്ഞ 7 വരെ പറഞ്ഞ എല്ലാ ഉപദേശങ്ങളും ഈ ഭഗവത് ഭക്തിയുടെ സേവനത്തിന് വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളായിരുന്നു. അപ്പോൾ അതിന് പ്രധാനമായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണം? മനസ്സിനെ എന്തിനു വേണ്ടിയിട്ട് നിയന്ത്രിക്കണം? അതാണ്, മനസ്സ് ഒരാൾക്ക് സുഹൃത്തായി വർത്തിക്കാം, ശത്രുവായും വർത്തിക്കാം. അതുകൊണ്ട് മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ് എന്ന്. ആകയാൽ അതിന് നമ്മുടെ സുഹൃത്തായി വർത്തിക്കുന്നതിന് വേണ്ടുന്ന പരിശീലനം നമ്മൾ നൽകേണ്ടതാണ്. കൃഷ്ണനെ സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങളിൽ മനസ്സിനെ എപ്പോഴും നിർത്തുന്നതിനുള്ള പരിശീലനം നൽകുക. അപ്പോൾ എങ്ങനെയാണ് പരിശീലിപ്പിക്കേണ്ടത്? അതിനു വേണ്ടിയിട്ട് അതാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ ഏകലക്ഷ്യം. അതായത് ഭഗവാനെ സദാസമയം സ്മരിച്ചുകൊണ്ടിരിക്കാനായിട്ട് നമ്മുടെ മനസ്സിനെ എങ്ങനെ പരിശീലിപ്പിക്കാം, അതിനുള്ള ട്രെയിനിങ് ആണ് കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഈ ജന്മത്തിലെ മാത്രമല്ല, കഴിഞ്ഞു പോയ എത്രയോ ജന്മങ്ങളിലെയും വാസനകൾ, അതായത് ആഗ്രഹങ്ങൾ, ആ ജന്മത്തിലെല്ലാം നമ്മൾ ചെയ്ത പാപ പുണ്യ കർമ്മങ്ങളുടെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമ്മുടെ മനസ്സിലിരിക്കുന്നു. അതുകൊണ്ട് ഈ വാസനകൾ പരസ്പരം ബന്ധപ്പെട്ട് ചിലപ്പോൾ അന്യോന്യ വിരുദ്ധങ്ങളായ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. അതുകൊണ്ട് ആ മനസ്സ് പിന്നീട് നമ്മളെ ഒരു പരിഭ്രാന്തിയിലേക്ക് നയിക്കും. അതുകൊണ്ട് മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കണം. എന്തിനു വേണ്ടിയിട്ട്? മനസ്സ് നമ്മുടെ സുഹൃത്താകുവാനായിട്ട്. ശത്രുവാണെങ്കിൽ എന്ത് ചെയ്യുന്നു? ശത്രുവാണെങ്കിൽ നമ്മുടെ മനസ്സിൽ ഇതേപോലെയുള്ള കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ ചെയ്ത ഓരോ പ്രവൃത്തിയുടെയും അല്ലെങ്കിൽ ആഗ്രഹത്തിന്റെയും എല്ലാം ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. ആഗ്രഹങ്ങൾ പുതുതായിട്ട് ഓരോന്നോരോന്ന് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. അതുവഴി നമ്മുടെ മനസ്സ് നമ്മളെ കൊണ്ട് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തികളെല്ലാം ചെയ്യിപ്പിക്കുവാനായിട്ട് സാധ്യമുണ്ട്. അതുകൊണ്ട് മനസ്സിനെ നമ്മൾ സുഹൃത്താകുവാനായിട്ട് പരിശീലിപ്പിക്കണം. അതുകൂടാതെ മരണസമയത്ത് ജീവാത്മാവിന്റെ മനസ്സും ബുദ്ധിയും ചേർന്ന് അടുത്ത ജന്മത്തിലേക്ക് വേണ്ടി ഒരു സൂക്ഷ്മ ശരീരം നിർമ്മിക്കും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് അടുത്ത ജന്മത്തിലേക്കുള്ള ഒരു ശരീരം ലഭിക്കുന്നത്. അതായത് മരണസമയത്ത്, നമ്മൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ജീവാത്മാവിനോടൊപ്പം സൂക്ഷ്മ ശരീരമായ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇത് മൂന്നും ആ ജീവാത്മാവിനോടൊപ്പം സഞ്ചരിക്കുന്നു അടുത്ത ശരീരത്തിലേക്ക്. അപ്പോൾ ആ സമയത്ത്, മരണസമയത്ത് നമ്മുടെ മനസ്സിൽ എന്തെല്ലാം ചിന്തകളാണോ വരുന്നത്, ആ ചിന്തകളെല്ലാം രൂപപ്പെടുത്തിക്കൊണ്ട് മനസ്സ് അടുത്ത ഒരു സൂക്ഷ്മ ശരീരത്തെ മനസ്സ് നിർമ്മിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത് പ്രഭുപാദ. ഹൃദ്യമല്ലാത്ത ഏതെങ്കിലും വിഷയമാണ് ആ സമയത്ത് മനസ്സ് ചിന്തിക്കുന്നത് എങ്കിൽ അതനുസരിച്ചുള്ള ഒരു ജന്മം പിന്നീട് എടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് പ്രത്യുത അയാൾക്ക് മരണകാലത്ത് കൃഷ്ണനെ ഓർമ്മിക്കുവാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യ ലോകത്തിലേക്ക് പോകാം. അപ്പോൾ ഈ മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കേണ്ടത് ഇതുകൊണ്ട് വളരെ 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 പ്രാധാന്യമുള്ളതാണ് എന്നിവിടെ പറയുന്നു. വളരെ സൂക്ഷ്മമാണ് ഈ അവസ്ഥാന്തര പ്രാപ്തി. ആകയാൽ മരണസമയത്ത് കൃഷ്ണനെ അല്ലാതെ മറ്റൊന്നിനെയും സ്മരിക്കാതിരിക്കാൻ പാകത്തിൽ മനസ്സിന് പരിശീലനം നൽകണം. അതാണ് ശ്രീലരൂപ ഗോസ്വാമിയുടെ ഉപദേശം. അതുപോലെ കൃഷ്ണനാമം ജപിക്കുവാനും കൃഷ്ണപ്രസാദം അനുഭവിക്കാനും മാത്രമായിട്ട് നാവിനെയും പരിശീലിപ്പിക്കണം. അപ്പോൾ മനസ്സ്, അതുകൊണ്ട് നമ്മൾ പറയുന്നു
ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ബന്ധുരാത്മാത്മനസ്തസ്യ ഏനാത്മായിവ ആത്മനസ്ഥിതഃ അനാത്മനസ്തു ശത്രുത്വേ ദൈവ ശത്രുവത്. മനസ്സിനെ കീഴടക്കിയ ഒരു വ്യക്തിക്ക് മനസ്സാണ് ഏറ്റവും നല്ല സുഹൃത്ത്. പക്ഷേ അതിൽ പരാജയപ്പെടുകയാണെങ്കിലോ, മനസ്സ് നമ്മുടെ ശത്രുവായി പോകുകയാണെങ്കിൽ ആ മനസ്സ് മൂലം നമ്മൾ വളരെയധികം ദുഃഖം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് മനസ്സിനെ നമ്മൾ പരിശീലിപ്പിക്കണം എന്ന് പറയുന്നു. അപ്പോൾ യോഗി തന്റെ മനസ്സിന് അവസരം നൽകുകയും അതിനെ തടയുകയും ചെയ്തില്ലെങ്കിൽ അവന്റെ മനസ്സ് കാമം, കോപം, അത്യാഗ്രഹം തുടങ്ങിയ ശത്രുക്കൾക്ക് സൗകര്യം നൽകും. അത് യോഗഭ്രഷ്ടനാകാൻ, ഭഗവാന്റെ ഭക്തനാകാനായിട്ട് പരിശീലിക്കുന്ന ഒരാൾ ആ മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ മനസ്സിൽ ഭൗതികമായ കാര്യങ്ങളെ കുറിച്ച് ആകർഷണം വരുന്നു. അതിനുവേണ്ടി പരിശ്രമിക്കാനായിട്ട് പിന്നീട് ആ യോഗി പരിശ്രമിക്കും. അങ്ങനെ ആ ഒരു ഭക്തൻ ആ ഭക്തിയിൽ നിന്ന് വഴുതി വീഴാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ് എന്ന് പറയുന്നു. കാമം, കോപം, അഹങ്കാരം, അത്യാഗ്രഹം, വിലാപം, മിഥ്യ, ഭയം എന്നിവയുടെ മൂല കാരണം മനസ്സാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ മനസ്സിന്റെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ അടിമയായിട്ട് തീരും. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ മനസ്സിൽ വിശ്വാസം വളർത്തി ആ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന്. അതുകൂടാതെ പ്രഭുപാദ പറയുന്നു, കൃഷ്ണൻ ബ്രജെ, ഇതിൽ രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുള്ളത് ബ്രജമണ്ഡലത്തിൽ, വൃന്ദാവനത്തിൽ നമ്മൾ താമസിക്കേണ്ടതാണ്. കൂടാതെ വൃന്ദാവനത്തിൽ വാസസ്ഥാനമാക്കിയാൽ അവിടെയുള്ള ഉന്നതനായ ഏതെങ്കിലും ഒരു ഭക്തനെ ആശ്രയിക്കണം. അങ്ങനെ അയാളുടെ ഒപ്പം ചേർന്ന് നമ്മൾ ആ ഭക്തി പരിശീലിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഇനി ഇവിടെ പറയുന്നത് നിയമവും നിയന്ത്രണങ്ങളും. നമ്മൾ ആ സാധനാഭക്തി ചെയ്യുന്നത് വഴി മനസ്സിനെ ജപം, മംഗളാരത്തി മുതലായവ ദിവസവും അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു നിയന്ത്രിതമായ ഒരു ജീവിതം നയിക്കേണ്ടതാണ്. അങ്ങനെ നയിക്കുന്നത് വഴി നമ്മിൽ ആ ഒരു ഭക്തി വളർന്നു വരും. അപ്പോൾ വൈദിക ഭക്തി, സാധനാഭക്തി അനുഷ്ഠിക്കുന്നവൻ ഇതേപോലുള്ള നിയന്ത്രണത്തോടു കൂടി ഒരു ജീവിതം നയിക്കണം. പക്ഷെ രാഗാനുക ഭക്തി വളർന്നു വന്ന ഒരാൾക്ക്, ഗോപികമാർക്ക്, അവർക്ക് ഭഗവാനോട് സ്വാഭാവികമായി തന്നെ ആകർഷണം ഉണ്ടാകുകയാണ് ചെയ്തത്. അയാൾ ഇതേപോലുള്ള സാധനാഭക്തി അനുഷ്ഠിക്കേണ്ട കാര്യമില്ല എന്ന്. അപ്പോൾ ഒരു അമ്മയ്ക്ക് കുഞ്ഞിനോട് സ്വാഭാവികമായിട്ട് തന്നെ സ്നേഹം വരുന്നു. അമ്മയ്ക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട, കുഞ്ഞിനെ എങ്ങനെ നോക്കണം, എന്തെല്ലാം അനുഷ്ഠിക്കണം, അതൊന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ട. സ്വാഭാവികമായിട്ട് തന്നെ ആ കുഞ്ഞിനെ പരിരക്ഷിക്കുവാനുള്ള ഒരു ബുദ്ധിശക്തി അമ്മയ്ക്ക് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ രാഗാനുക ഭക്തി, സ്പോണ്ടേനിയസ് ലവ് ഉള്ള ഒരു ഭക്തന് സ്വാഭാവികമായിട്ട് തന്നെ ഭഗവാനോട് ആകർഷണം ഉണ്ടാകുന്നു. ആ ഭഗവാനെ സേവിക്കേണ്ടുന്ന വിധം അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് തന്നെ മനസ്സിലാകുന്നു എന്ന്. ഇനി നവശിഷ്യൻ, അതായത് പുതുതായിട്ട് ഒരു ഭക്തനാകുന്ന ഒരാൾ, അയാൾ കൃഷ്ണകഥാശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. ഇതാണ് ശ്രവണദാസ അല്ലെങ്കിൽ ശ്രവണദശ എന്ന് പറയുന്നത്. ശ്രവണദശ എന്ന് പറയുന്നത് കേൾക്കണം, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടേ ഇരിക്കുന്ന അവസ്ഥയെയാണ് ശ്രവണദശ എന്ന് പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് തെറ്റാണ്, ദാസനല്ല, ദശ എന്നാണ് പറയുന്നത്. നമ്മുടെ അവസ്ഥ ആ ഒരു ശ്രവണത്തിലൂടെ ആദ്യം ആ ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് കേൾക്കുന്ന അവസ്ഥ, ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി പിന്നീടാണ് ഭക്തി വളരുന്നത്. പിന്നീട് വാരണദശ, അതായത് ആ കേൾക്കുന്നതെല്ലാം കേട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ആ ഭഗവാന്റെ ഭക്തിയിലേക്ക് മുന്നേറുന്ന അവസ്ഥയ്ക്കാണ് വാരണദശ എന്ന് പറയുന്നത്. ആ വ്യക്തി കൃഷ്ണകഥയിൽ പിന്നീട് താല്പര്യം ഉദിക്കുന്നു. അങ്ങനെ കൃഷ്ണകഥയെ കുറിച്ച് കേട്ട് സ്മരണാവസ്ഥ, അതായത് സദാസമയവും ആ ഭഗവാന്റെ ലീലകളെ കുറിച്ച് താൻ കേട്ടതെല്ലാം സ്മരിക്കുവാനുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. പിന്നീടോ അനുസ്മൃതി, നിരന്തരമായിട്ട് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഏകാഗ്രമായിട്ടുള്ള സ്മരണയോട് കൂടിയിരിക്കുന്ന അവസ്ഥ. അതിന് തടസ്സമില്ലാത്തതും നിരർക്കാലവുമായ ആ സ്മൃതിക്കാണ് സ്മരണദശ. സമാധിയിലേക്ക് എത്തുന്നു പിന്നീട് ആ ഭക്തൻ. സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? സ്മരണദശ അഥവാ സമാധി പൂർണ്ണമായ വളർച്ചയിലെത്തിയാൽ ആ ജീവാത്മാവിനെ തന്റെ യഥാർത്ഥ അവസ്ഥ, താൻ മൂലസ്വരൂപത്തിൽ താൻ ഭഗവാന്റെ ഏത് ഭക്തനായിരുന്നു, ഏത് അവസ്ഥയിലായിരുന്നു ഭഗവാന്റെ ഭക്തൻ? താൻ ഭഗവാന്റെ സുഹൃത്തായിരുന്നോ, അല്ലെങ്കിൽ ഭഗവാന്റെ വാത്സല്യത്തിലുള്ള അമ്മ അച്ഛനമാരുടെ സ്നേഹമായിരുന്നോ തനിക്ക്, അല്ലെങ്കിൽ ഭഗവാന്റെ ശാന്തഭക്തനായിരുന്നോ? തന്റെ ആ മൂല സ്ഥിതി, ആ ആത്മാവിന്റെ മൂലസ്ഥിതി ആ ഭക്തനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ അയാൾ കൃഷ്ണനുമായി തനിക്കുള്ള ശാശ്വത ബന്ധത്തെ
പൂർണ്ണമായും മനസ്സിലാക്കുന്നതാണ് ഇത്. അതിനാണ് സമ്പത്തി ദശ. അതായത് നമ്മൾ ആ സദാസമയവും ഭഗവാന്റെ സ്മരണയിലിരുന്ന് ഭഗവാന്റെ ശുദ്ധഭക്തനാകുമ്പോൾ നമ്മുടെ ആ ജീവാത്മാവിന് സ്വയം ബോധ്യമാകുന്നു താൻ ഭഗവാനുമായിട്ട് ഏത് ബന്ധത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന്റെ ആ ഒരു ദാസ്യഭക്തനാണോ, ശാന്തഭക്തനാണോ, അതോ സുഹൃത്തായിട്ടുള്ള ഭക്തനാണോ, വാത്സല്യ നിലയിലുള്ള ഭക്തനാണോ, ഏത് ഭക്തനാണ് താൻ എന്നുള്ള അവസ്ഥ അദ്ദേഹത്തിന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതിനാണ് സമ്പത്തി ദശ എന്ന് പറയുന്നത്. അങ്ങനെ 5 പ്രധാന ബന്ധങ്ങൾ ഭഗവാനുമായിട്ട് നമുക്ക് എങ്ങനെയാണ് 5 പ്രധാന ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ സാധിക്കുന്നത്? ഏതെല്ലാമാണ് ഭഗവാനുമായിട്ടുള്ള ബന്ധങ്ങൾ? ഒന്ന്, ശാന്തഭക്തന്മാർ, ഭഗവാന്റെ കൃഷ്ണന്റെ പശുക്കൾ, ഓടക്കുഴൽ, പിന്നെ കണ്ഠത്തിൽ അണിയുന്ന പൂക്കൾ, ഇതെല്ലാം ഭഗവാന്റെ ശാന്തഭക്തരാണ്. ഭഗവാനെ സേവിക്കുക, അത് മാത്രമാണ് അവരുടെ പല വിധത്തിൽ ഭഗവാനെ സേവിക്കാൻ സാധിക്കും. അത് ഭഗവാന്റെ ഓടക്കുഴലും ഭഗവാന്റെ ഭക്തനാണ്. താൻ ഓടക്കുഴലായിട്ട് ആ ഭക്തൻ മാറുകയാണ് ചെയ്തത്. അതുപോലെ ഭഗവാന്റെ കഴുത്തിൽ അണിയുന്ന പൂമാലകൾ, അവരെല്ലാം ഭഗവാന്റെ ഭക്തരാണ്. അവർ ഭഗവാനെ ശാന്ത രൂപത്തിൽ ആരാധിക്കുന്നു. പിന്നീട് ഭഗവാന്റെ സേവകനാകുക. ഭഗവാന്റെ സേവകനാകുന്നതും ഒരു ഭക്തിയാണ്, ദാസ്യഭക്തി എന്ന് പറയുന്നു. ചിത്രക, പത്രക, പിന്നെയോ രക്തകൻ, ഇവരെല്ലാവരും ഭഗവാന്റെ വൃന്ദാവനത്തിലുള്ള ദാസന്മാരായിരുന്നു, ഭഗവാന്റെ സേവകരായിരുന്നു. ആ സേവക നിലയിൽ നമുക്ക് ഭക്തരാകുവാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ സഖ്യം, ഭഗവാന്റെ ഗോപാല മിത്രങ്ങൾ, ബലരാമൻ, ഇവരെല്ലാവരും ഭഗവാന്റെ സഖ്യ സുഹൃത്തുക്കളായിരുന്നു. ആ സുഹൃത്ത് രൂപത്തിൽ നമുക്ക് ഭഗവാനെ സേവിക്കാം. അല്ലെങ്കിൽ ഭഗവാന്റെ നന്ദമഹാരാജാവ് യശോദാമ്മ പോലെ വാത്സല്യ രൂപത്തിൽ, അച്ഛനമ്മമാരുടെ രൂപത്തിൽ ഭഗവാനെ സേവിക്കാം. അതില്ലെങ്കിൽ രാധാ റാണിയെ പോലെ, ആ രാധാറാണിയുടെ സുഹൃത്തുക്കളായ ഗോപികമാരെ പോലെ മാധുര്യ രസത്തിൽ നമുക്ക് ഭഗവാനെ ആരാധിക്കാം. അങ്ങനെ ഏതെങ്കിലും ബന്ധം നമുക്ക് പുനഃസ്ഥാപിച്ച് ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചുകൊണ്ട് നമ്മൾ വ്രജത്തിൽ താമസിക്കണം എന്ന് പറയുന്നു. വൃന്ദാവനത്തിൽ താമസിച്ചുകൊണ്ട് ഭഗവാനെ സദാ ഓർത്തുകൊണ്ട് ആ ഭക്തന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടർന്നുകൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കണം. അങ്ങനെ വികാരത്തോടെ, വികാരം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള രാഗാനുക ഭക്തിയോടുകൂടി നമ്മൾ ഭഗവാനെ സേവിക്കുന്നത് വഴി നമുക്ക് ആ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ആ ബന്ധത്തിൽ ആ ഒരു ഏത് ബന്ധമാണ് നമ്മളിൽ ഉണ്ടായിരുന്നത് എന്നുള്ള ആ ബന്ധത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഈ രൂപഗോസ്വാമി ഇവിടെ പറഞ്ഞത് 24 മണിക്കൂറും ഭഗവാന്റെ നാമജപവും ഭഗവാന്റെ രൂപഗുണങ്ങളെ വർണ്ണിച്ചുകൊണ്ടുള്ള നാമജപത്തോടുകൂടി ആ വൃന്ദാവനത്തിൽ താമസിച്ചുകൊണ്ട് അവിടെ താമസിക്കുന്ന ഭക്തന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടർന്ന് നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് വഴി നമുക്ക് പൂർണ്ണമായിട്ടും ആ ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കും എന്നാണ് ഈ 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്തത് 9 എന്താണ് പറയുന്നത്? ഭാവഭക്തിയും പ്രേമഭക്തിയും. 9 മുതൽ 11 വരെയുള്ള 3 ശ്ലോകങ്ങളിലായിട്ട് ഭാവഭക്തി, അങ്ങനെയുള്ള പൂർണ്ണമായിട്ടും ആ ഒരു സ്പോണ്ടേനിയസ് ലവിലൂടെ, ആ സ്വാഭാവികമായിട്ടുള്ള ഭക്തിയിലൂടെ ഭഗവാന്റെ പ്രേമത്തിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. 9ാമത്തെ ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളുടെ ആ ഒരു നിലവാരം. ഭൗതികമായ പ്രപഞ്ചത്തിൽ വൃന്ദാവനം മുതലായിട്ടുള്ള ആ ശുദ്ധ ഭക്തിയുടെ സേവനം തരുന്ന ആ ലോകങ്ങൾ എങ്ങനെ നിൽക്കുന്നു, ആധ്യാത്മിക ലോകങ്ങൾ എങ്ങനെ നിൽക്കുന്നു, അതുകൂടാതെ ഭഗവാന്റെ ഭക്തന്മാരുടെ ആ നിലവാരം, അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നു. വൈകുണ്ഠാജനിതോ വരാമധുപുരി തത്രാവിരാസോത്സവാത് വൃന്ദാരണ്യം ഉദാര പ്രാണിരമണാ തത്രാഭി ഗോവർദ്ധനഃ രാധാകുണ്ഡമിഹാഭി ഗോകുലപദേഃ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനകഃ. അപ്പോൾ ഇവിടെ പറയുന്നത് മധുര എന്ന് പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിലാണ് ഈ മധുരാധാമമെങ്കിലും അവിടെയാണ് ഭഗവാൻ ജനിച്ചത്. കാരാഗ്രഹത്തിൽ ഭഗവാൻ ജനിച്ചു. മധുരയിലെ ഗോകുലത്തിലാണ് ഭഗവാൻ വളർന്നത്. ഇതെല്ലാം കൊണ്ട് ആ ഭഗവാന്റെ ധാമമായ മധുര ഭൗതിക പ്രപഞ്ചത്തിലാണെങ്കിൽ കൂടെ വൈകുണ്ഠത്തെക്കാൾ മികച്ചതായിരിക്കുന്നു എന്ന്. കൃഷ്ണന്റെ രാസലീലാ വിനോദങ്ങൾ ഹേതുവായിട്ട് ദിവ്യമായ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠമാണ്.
പക്ഷേ ആ മധുരയേക്കാൾ ഭഗവാൻ ജനിച്ചത് കൊണ്ട് മധുര ശ്രേഷ്ഠമാണെങ്കിലും ഭഗവാന്റെ ലീലാവിനോദങ്ങളെല്ലാം നടന്നത് വൃന്ദാവനത്തിലാണ്. അപ്പോൾ ആ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നു. ശ്രീകൃഷ്ണൻ തന്റെ കൈകൊണ്ട് ഉദ്ധരിക്കുകയാലും അനേകം ലീലാവിനോദങ്ങളിൽ ഏർപ്പെടുകയാലും ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയതാണ്. വൃന്ദാവനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം ഉയർത്തിയ ആ ഗോവർദ്ധനം എന്ന് പറയുന്നു. എല്ലാത്തിലും മികച്ചതത്രേ ശ്രീ രാധാകുണ്ഡം. പക്ഷെ ഇതിനേക്കാൾ എല്ലാം ശ്രേഷ്ഠമാണ് രാധാകുണ്ഡം. രാധാകുണ്ഡം എന്ന് പറഞ്ഞാൽ ശ്രീമതി രാധാറാണിയും സഖിമാരും ഒരുമിച്ച് ചേർന്ന് സ്വപ്രയത്നത്താൽ ഉണ്ടാക്കിയ ഒരു കുണ്ഡം അല്ലെങ്കിൽ ഒരു തടാകം. അത് ഇതിനെക്കാട്ടിലും എല്ലാം ശ്രേഷ്ഠമാണ്. കാരണം എന്താണ്? എന്തുകൊണ്ടെന്നാൽ ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യ പ്രേമമാകുന്ന അമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു. കാരണം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ രാധാകുണ്ഡം എന്നുള്ളത് കൊണ്ട്. അങ്ങനെ ഇരിക്കെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാധാകുണ്ഡത്തെ സേവിക്കുന്നതിൽ വിവേകശാലിയായ ഏതൊരാളാണ് വിഭുങ്കനായിരിക്കുക. അപ്പോൾ ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലാണ് ഈ രാധാകുണ്ഡം ഇരിക്കുന്നത്. അപ്പോൾ ആ രാധാകുണ്ഡത്തെ സേവിക്കുന്നതാണ് നമ്മുടെ ഒരു ഭക്തന്റെ പ്രധാന ധർമ്മമായിട്ട് അത് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ആ മധുരയേക്കാൾ വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഭൗതിക പ്രപഞ്ചത്തിലെ മധുരയേക്കാൾ ശ്രേഷ്ഠമാണ് വൃന്ദാവനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഗോവർദ്ധന പർവ്വതം. ആ ഗോവർദ്ധന പർവ്വതത്തെക്കാട്ടിലും ശ്രേഷ്ഠം ആധ്യാത്മിക ലോകത്തെക്കാളും ഭൗതിക ലോകത്തിലെ എല്ലാ ആധ്യാത്മിക ലോകത്തെക്കാട്ടിലും ശ്രേഷ്ഠം ഈ രാധാകുണ്ഡമാണ് എന്ന് പറയുന്നു. അപ്പോൾ ആത്മീയ ലോകമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. വൈകുണ്ഠം ഭൗതിക ലോകത്തെക്കാട്ടിലും ശ്രേഷ്ഠമാണ് ആത്മീയ ലോകം. അവിടെ ഭക്തന്മാരുടെ ഭഗവാനോടൊപ്പം നമുക്ക് വസിക്കുവാൻ സാധിക്കുന്നു. പക്ഷെ അതിനേക്കാൾ ശ്രേഷ്ഠമാണ് മധുര ഈ ഭൗതിക ലോകത്തിലാണെങ്കിൽ കൂടെ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു അവതരിച്ചത് കൊണ്ട് മധുര ശ്രേഷ്ഠമാണ്. പക്ഷെ അതിനേക്കാൾ ശ്രേഷ്ഠമാണ് വൃന്ദാവനത്തിലെ വനങ്ങളിൽ ഭഗവാൻ പലതരത്തിലുള്ള ലീലകൾ ആടിയിരിക്കുന്നു. അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഭഗവാൻ സ്വയം ഉയർത്തിയ ഗോവർദ്ധന പർവ്വതം. ഹരേ കൃഷ്ണ മാതാജി, കറണ്ട് പോയാൽ അതെയോ? ശരി ശരി. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഗോവർദ്ധന പർവ്വതം ഭഗവാൻ സ്വയം എടുത്തുയർത്തിയ ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞു. അതിനേക്കാൾ ശ്രേഷ്ഠമാണ് രാധാകുണ്ഡം എന്ന് പറയുന്നു. രാധാകുണ്ഡമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. രാധാകുണ്ഡം ശ്യാമകുണ്ഡം. ഈ ഗോവർദ്ധനത്തിന്റെ അടിവാരത്തിലുള്ള ഈ രാധാകുണ്ഡം ഗോപികമാരുടെയും ശ്രീകൃഷ്ണന്റെയും ഒരു ലീലാവിനോദമായിരുന്നു. അപ്പോൾ അവിടെ താമസിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. അവിടെ താമസിച്ച് ആ രാധാകുണ്ഡത്തെ സേവിച്ചുകൊണ്ട് ആ ഭഗവാൻ രാധാകൃഷ്ണന്മാരെ സേവിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തി എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. മാതാജി സ്ക്രീൻ ഷെയർ ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ മാതാജി. അപ്പോൾ ഇനി 10ഉം 11ഉം ഒരുമിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആ രാധാകുണ്ഡത്തിന്റെ ശ്രേഷ്ഠതയെ കുറിച്ചാണ് ഇനി 10ാമത്തെയും 11ാമത്തെയും ശ്ലോകത്തിലൂടെ പറയുന്നത്. ആ രാധാകുണ്ഡത്തെ സേവിക്കുന്നത് വഴി നമ്മൾ എങ്ങനെ ഭാവഭക്തിയിലേക്ക്. ഹരേ കൃഷ്ണ മാതാജി, പ്ലീസ് ഷെയർ ചെയ്യൂ. ഹലോ സ്ക്രീൻ ഷെയർ ചെയ്തോളൂ. കർമ്മിഭ്യഃ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിം യയുജ്ഞാനിനസ്തേഭ്യോ ജ്ഞാനവിമുക്ത ഭക്തി പരമാഃ പ്രേമൈകനിഷ്ഠാസ്തതഃ തേഭ്യസ്താ പശുപാല പങ്കജദൃശ താഭ്യോപി സാരാധികാ പേഷ്ടാ തദ്വദീയം തദീയ സരസീതാം നാശ്രയേത് കഃ കൃതിഃ. അപ്പോൾ ഇവിടെ പറയുന്നത് ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ, അതായത് കാമ്യകർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ പരമപുരുഷോത്തമനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇതുവരെ 9ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ധാമങ്ങളിൽ വെച്ച ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം ഏതാണ്, ഏറ്റവും ഉയർന്ന സ്ഥലം, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ആധ്യാത്മിക ലോകത്തിലും ഭൗതിക ലോകത്തിലും വെച്ച് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ധാമം ഏതാണ്?
വൃന്ദാവനത്തിലെ ഗോവർദ്ധനത്തിന്റെ തടത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ രാധാകുണ്ഡമാണ് എന്ന് പറഞ്ഞു. ഇനി മനുഷ്യരിൽ വെച്ച് അല്ലെങ്കിൽ ജീവജാലങ്ങളിൽ വെച്ച് ഭഗവാൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളവർ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ളവർ ആരാണ്? ആ ശ്ലോകത്തിന്റെ പരിഭാഷ എടുക്കും മാതാജി. അപ്പോൾ ഭഗവാൻ ആദ്യം ഇഷ്ടപ്പെടുന്നത് ജ്ഞാനം നേടിയവർ, അതായത് ആ ഭഗവാനെ കുറിച്ചുള്ള ഭക്തിയെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരാണ് എന്ന് പറയുന്നു. അവരെ ഭഗവാൻ ഇഷ്ടപ്പെടുന്നു. മുൻപറഞ്ഞ എല്ലാവരും ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറിയ അനേകം ജനങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുടെ സേവനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് വരാം. അവർ മുൻപറഞ്ഞ എല്ലാവരെയും കാൾ മികച്ചവനാണ്. എന്നാൽ കൃഷ്ണനിൽ വിശുദ്ധ പ്രേമം കൈവരിച്ചവൻ അവനേക്കാൾ ഉയർന്നവനാണ്. അപ്പോൾ ജ്ഞാനി ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ചിലപ്പോൾ മുന്നേറിയേക്കാം. എങ്കിലും ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന, ഭഗവാനെ പ്രേമത്തിലൂടെ സേവിക്കുന്ന ആ ഭക്തൻ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് പറയുന്നു. കൃഷ്ണനിൽ വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വെച്ച് ദിവ്യ ഗോപാല ബാലനായ കൃഷ്ണനെ സർവാത്മന ശരണം പ്രാപിച്ച ഗോപികൾ മുന്നിട്ട് നിൽക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരാരാണ്? ഗോപികമാർ എന്നിവിടെ പറയുന്നു. ആ ഗോപികമാരിലും വെച്ച് ശ്രേഷ്ഠരാരാണ്? രാധാറാണി എന്ന് പറഞ്ഞു. കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് രാധാറാണി. അത്രയും പ്രിയപ്പെട്ട ആ രാധാറാണിയെ പോലെ തന്നെ ആ രാധാറാണിയുടെ ആ സരസ് അല്ലെങ്കിൽ തടാകം, രാധാകുണ്ഡം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ രാധാകുണ്ഡത്തിന്റെ തടത്തിൽ താമസിച്ചുകൊണ്ട് ആ രാധാകുണ്ഡത്തെ സേവിക്കുന്ന ആ ഒരു ഭക്തൻ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പുരോഗമിക്കണം എന്ന് പറയുന്നു. ജ്ഞാനം സിദ്ധിച്ച് ഭഗവാന്റെ ഭക്തനായിക്കൊണ്ട് ഭഗവാന്റെ ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ ഗോപികമാരെ പോലെ ഭഗവാനെ നമ്മൾ സേവിച്ചുകൊണ്ട് ആ രാധാറാണിയുടെ ഏറ്റവും പ്രിയപ്പെട്ട കുണ്ഡമായ രാധാകുണ്ഡത്തിന്റെ തടത്തിൽ വസിച്ചുകൊണ്ട് ഭഗവാനെ നമ്മൾ സേവിക്കേണ്ടതാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. അത് അപ്പോൾ ഇങ്ങനെ പുരോഗമിക്കണം ജീവിതത്തിൽ എന്ന് പറയുന്നു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എങ്ങനെ പുരോഗമിക്കാം എന്ന് ഇവിടെ കാണിക്കുകയാണ്. കർമ്മി എന്ത് ചെയ്യുന്നു? ഇവിടെ കർമ്മി, അജ്ഞാനി, ഭക്തൻ, ഇങ്ങനെ മൂന്ന് കാണിച്ചിരിക്കുന്നു. കർമ്മി എന്ത് ചെയ്യുന്നു? ഫലോദിഷ്ടമായ കർമ്മങ്ങൾ ചെയ്ത്, കർമ്മി വേദങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്ന ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്ത് പുണ്യം സമ്പാദിച്ചുകൊണ്ട് ചിലപ്പോൾ സ്വർഗലോകം വരെ പോകുവാനായിട്ട് കർമ്മിക്ക് സാധിക്കും. പക്ഷേ അത് ശാശ്വതമല്ല. പിന്നീട് ജ്ഞാനിയാണെങ്കിലോ ജ്ഞാനം സമ്പാദിച്ച്, ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള ജ്ഞാനം സമ്പാദിച്ച് ആ ബ്രഹ്മജ്ഞാനത്തിലേക്ക് അല്ലെങ്കിൽ ബ്രഹ്മന്റെ അവസ്ഥയിലേക്ക്, ആധ്യാത്മികതയിലേക്ക് ഉയരാം. പക്ഷെ ഭക്തനാണെങ്കിലോ സത്വഗുണത്തിൽ ഇരുന്നു കൊണ്ട് ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാൻ സാക്ഷാത് കൃഷ്ണനെ തന്നെ പ്രാപിക്കുവാനായിട്ട് ഭക്തന് സാധിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭക്തനായിട്ട് അങ്ങനെയുള്ള ആ ഒരു നിലവാരത്തിലേക്ക് നമ്മൾ ഉയരണം എന്നാണ് ഈ 10ാമത്തെ ശ്ലോകത്തിലൂടെ ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. അങ്ങനെയുള്ള പരിണാമത്തിലേക്ക്. അപ്പോൾ വികർമ്മികൾ, ഇത് 3 ജനങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. വികർമ്മി, അകർമ്മികൾ, അകർമ്മി. വികർമ്മികൾ നിരോധനം, നമ്മൾ എന്താണ് വികർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ ചെയ്യുന്നവരെയാണ് വികർമ്മികൾ എന്ന് പറയുന്നത്. വേദത്തെ നിരാകരിച്ചുകൊണ്ട് അവർ വികർമ്മികൾ തമോ ഗുണത്തിൽ പ്രവർത്തിക്കുന്നു. അവർ ചിലപ്പോൾ അധമമായ നിലയിലേക്ക് അവർ താഴ്ന്നു പോകാം. അവർ ഭഗവാനെയോ ഗുരുക്കന്മാരെയോ ആചാര്യന്മാരെയോ ആരെയും വിലവെക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ജീവിതം പരാജയപ്പെടുന്നു. പക്ഷെ കർമ്മികളാണെങ്കിലോ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കർമ്മകാണ്ഡത്തെ പിന്തുടർന്നുകൊണ്ട് അവർ സ്വർഗത്തിലേക്ക് പോകും. പക്ഷേ അവർക്ക് തിരിച്ച് മർത്യലോകത്തിലേക്ക് മടങ്ങി വരേണ്ടി വരും. അവർ സുഹൃതികളാണ്, പക്ഷെ അവർ ഭക്തന്മാരല്ല, ഭക്തരാകുന്നില്ല. അവർ സുഹൃതം ചെയ്തിരിക്കുന്നു, പുണ്യം സമ്പാദിച്ച് അവർ സ്വർഗലോകത്തിലേക്ക് പോകും. തിരിച്ച് അവർക്ക് ഇവിടേക്ക് തന്നെ മടങ്ങി വരേണ്ടി വരും. പക്ഷെ അകർമ്മികൾ അല്ലെങ്കിൽ ഭക്തന്മാർ ഭഗവാനോടുള്ള ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് അവർ ഫലോദിഷ്ട കർമ്മത്തെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുന്നു. അതായത് ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ബന്ധനത്തിലാക്കപ്പെടും എന്നുള്ള സത്യം മനസ്സിലാക്കി ആ കർമ്മഫലത്തെ എല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട്
ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയർന്നിരിക്കുന്നവരാണ് അകർമ്മികൾ എന്ന് പറയുന്നത്. അവരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന 3 തരത്തിലുള്ള ഭക്തന്മാർ. അവരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം, ആ ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരാരാണ്? ഭക്തന്മാർ തത്വങ്ങൾ അനുസരിച്ച് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നു. അങ്ങനെ നാരദർ, സനകർ, സനാതനൻ മുതലായവ ശുദ്ധമായ കൃഷ്ണാവബോധം വികസിപ്പിച്ചെടുത്ത് ഭഗവാന്റെ ശുദ്ധഭക്തന്മാരായിട്ട് അവർ തീർന്നിരിക്കുന്നു. പക്ഷേ ഏറ്റവും ശ്രേഷ്ഠർ ഗോപികമാരാണ് എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. ഗോപികമാർ ഏറ്റവും ഉയർന്ന ഭക്തരാണ്. കാരണം അവർ ഭഗവാൻ കൃഷ്ണന്റെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുക അത്ര മാത്രമേ അവരുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. സ്വന്തമായിട്ടുള്ള ഒരു ആഗ്രഹവും അവർക്കുണ്ടായിരുന്നില്ല. സദാസമയവും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കാൻ, ഭഗവാന്റെ ആഗ്രഹം എന്താണ് അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. വിപ്രലംബ സേവ എന്ന് പറഞ്ഞാൽ ഭഗവാൻ അടുത്തില്ലെങ്കിലും ഭഗവാനെ കുറിച്ച് സദാ സ്മരിച്ചുകൊണ്ട് ആ ഭഗവാന്റെ വിയോഗത്തിൽ വിലപിച്ചുകൊണ്ടിരിക്കുന്ന, ആ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ് ഗോപികമാർ. പക്ഷേ എല്ലാ ഗോപികമാരിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠം രാധാറാണിയാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൾ രാധാറാണിയാണ് എന്നാണ് പറയുന്നത്. കാരണം രാധാറാണിയുടെ സ്നേഹത്തോട് കിടപിടിക്കാൻ ആർക്കും സാധ്യമല്ല. ഭഗവാന് സ്വയം സമർപ്പിച്ചുകൊണ്ട് ആ ആത്മസമർപ്പണം ശ്രേഷ്ഠമായത് രാധാറാണിയിലൂടെയാണ്. അത്രമാത്രം ഭഗവാനോട് പ്രിയമായിരുന്നു രാധാറാണിക്ക്. ആ രാധാറാണിയോടും ഭഗവാൻ അത്രമാത്രം പ്രിയമായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ രാധാറാണിയുടെ ഭക്തി എത്രമാത്രം ഉണ്ട് എന്ന് അളക്കാൻ പോലും ഭഗവാന് സാധിച്ചിരുന്നില്ല എത്രേ. അതുകൊണ്ടാണ് രാധാറാണിക്ക് തന്നെ സ്നേഹിച്ചിട്ട് എത്രമാത്രം ആനന്ദം ലഭിക്കുന്നു എന്ന് അറിയാനായിട്ടാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത്, ഒരു ഭക്തനായിട്ട് അവതരിച്ചത്. കാരണം രാധാറാണിക്ക് ഭഗവാൻ എന്തെല്ലാം ഭഗവാൻ പ്രവർത്തികൾ ചെയ്താലും രാധാറാണിക്ക് ഭഗവാനെ സേവിക്കുന്നതിലൂടെ അതിയായ ആനന്ദം ലഭിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എങ്ങനെയാണ് രാധാറാണിക്ക് ഇത്രമാത്രം സന്തോഷം ലഭിക്കുന്നത്? എന്നെ സേവിച്ചുകൊണ്ട് എന്നറിയാനായിട്ട് ഭഗവാൻ സ്വയം ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു. അപ്പോൾ രാധാറാണിയുടെ ആ സേവനത്തിന്റെ മൂല്യം അത്രമാത്രം ഉയർന്നതാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. ആ രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ രാധാകുണ്ഡം. അപ്പോൾ ആ രാധാകുണ്ഡം നമ്മൾക്ക് അഭയം തരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ രാധാകുണ്ഡത്തെ സേവിക്കുന്നത് വഴി നമുക്ക് ആ രാധാകൃഷ്ണന്മാരുടെ ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കുന്നു എന്ന്. അപ്പോൾ അടുത്ത 11ാമത്തെ ശ്ലോകം. കൃഷ്ണസ്യോച്ചൈഹി പ്രണയവസതിഹി പ്രേയസിഭ്യോപി രാധാ കുണ്ഠം ചാസ്യാ മുനിഭിരഭിത താദൃഗേവ വ്യഥായീം യത്രേഷ്ടൈരപ്യലസമ അസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേദം സകൃതമപി സതഃ സരഹ സ്നാതുരാവിഷ്കരോതി. വ്രജഭൂമിയിൽ ഇഷ്ടപ്പെട്ട വളരെ കൗതുക വസ്തുക്കളും പ്രിയപ്പെട്ട അനേകം ഗോപികളും ഉണ്ടായിരിക്കെ അവരെല്ലാവരെക്കാളും കൃഷ്ണന് പ്രേമഭാജനമായി തീർന്നത് നിശ്ചയമായും രാധാറാണി തന്നെയാണ്. മഹർഷിമാർ അതുപോലെ ആ രാധാറാണിയുടെ സരസിനെ, രാധാകുണ്ഡത്തെ എല്ലാവിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിച്ചിട്ടുണ്ട്. എത്രയും വലിയ ഭക്തന്മാർക്ക് രാധാകുണ്ഡം സുലഭമായി പ്രാപിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ ഭഗവാന് രാധയ്ക്കും കൃഷ്ണനും ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു ഈ രാധാകുണ്ഡം. പക്ഷെ ആ രാധാകുണ്ഡത്തെ നമുക്ക് അങ്ങനെ വളരെ പെട്ടെന്നൊന്നും പ്രാപിക്കുവാൻ സാധ്യമല്ല എന്ന് പറയുന്നു. കാരണം എത്ര വലിയ ഭക്തനായാലും സ്വയം ഭഗവാന് സമർപ്പിക്കാതെ, ഭഗവാനിൽ വിശ്വാസമില്ലാതെ ആ രാധാകുണ്ഡത്തിന്റെ സമീപത്ത് പോലും പോകുവാൻ സാധ്യമല്ല എന്ന്. അങ്ങനെ ഇരിക്കെ സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ദുഷ്പ്രാപ്യം തന്നെ. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ ശ്രീകൃഷ്ണ പ്രേമം ജാഗരൂകമായി തീരും. അപ്പോൾ ഒരു തവണയെങ്കിലും ആ രാധാകുണ്ഡത്തിൽ നമുക്ക് സ്നാനം ചെയ്യുവാൻ അവസരം ലഭിച്ചാൽ അത് നമ്മളെ ആ ഒരു ഭഗവാന്റെ ഭക്തിയിലേക്ക് നമ്മളെ ഉയർത്തുന്നു എന്നാണ്. ശുദ്ധമായ ഭക്തിയിലേക്ക്, വെറും ഭക്തിയല്ല, ശുദ്ധ പ്രേമത്തിലേക്ക്, കൃഷ്ണ പ്രേമത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നു ആ രാധാകുണ്ഡത്തിൽ നമുക്ക് സ്നാനം ചെയ്യുവാനായിട്ട് സാധിച്ചാൽ. അപ്പോൾ ആ രാധാകുണ്ഡത്തെ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. മനോഹരമായ രാധാകുണ്ഡം കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീമതി രാധാറാണിയുടേതാണ് ഈ രാധാകുണ്ഡം. ഇവിടെ കാണിച്ചിരിക്കുന്നു രാധാകുണ്ഡം. രാധയെ പോലെ തന്നെ കൃഷ്ണനും പ്രിയപ്പെട്ടതാണ് ഈ രാധാകുണ്ഡം എന്ന്. ഭക്തി സേവനത്തിൽ പൂർണ്ണമായി ഏർപ്പെട്ടിരിക്കുന്ന മഹത് വ്യക്തികൾ പോലും വളരെ അപൂർവമായി മാത്രമേ ഇവിടെ രാധാകുണ്ഡത്തെ സേവിക്കുവാനായിട്ട് അവർക്കും സാധിച്ചിട്ടുള്ളൂ.
ഒരു ഭക്തൻ ഒരിക്കൽ രാധാകുണ്ഡത്തിൽ കുളിക്കുകയാണെങ്കിൽ ഗോപികമാരുടെ പശ്ചാത്തലത്തിൽ കൃഷ്ണനോട് ശുദ്ധമായ സ്നേഹം, ആ ഒരു ശുദ്ധ പ്രേമം, കൃഷ്ണനോടുള്ള അനന്യ ഭക്തി വർദ്ധിപ്പിക്കുവാനായിട്ട് ഈ രാധാകുണ്ഡം നമ്മളെ സഹായിക്കുന്നു എന്ന് പറയുന്നു. കഴിഞ്ഞ മാതാജി കഴിഞ്ഞ ഇല്ലല്ലോ. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത് കഴിയുന്നത്ര തവണ രാധാകുണ്ഡത്തിന്റെ സമീപം വസിച്ചുകൊണ്ട്, രാധാകുണ്ഡത്തെ സേവിച്ചുകൊണ്ട്, രാധാകുണ്ഡത്തെ എങ്ങനെയാണ് സേവിക്കുന്നത്? നമുക്ക് കഴിയുന്നത്ര തവണ ആ രാധാകുണ്ഡത്തിലെ ജലത്തിൽ സ്നാനം ചെയ്തുകൊണ്ട്, രാധാറാണിയെയും കൃഷ്ണനെയും സ്മരിച്ചുകൊണ്ട് നമ്മൾ ആ രാധാകുണ്ഡത്തിന്റെ തീരത്ത് രാധാകൃഷ്ണന്മാരെ സേവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ആ ഭഗവാന്റെ ഭക്തിയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കുമെന്ന് പറയുന്നു. മഹർഷിമാർ പോലും മുന്നറിയിപ്പ് നൽകുന്ന, പക്ഷെ നമുക്ക് ഭക്തി ഇല്ലാതെ ആ രാധാകുണ്ഡത്തിന്റെ സമീപം പോലും നമുക്ക് പോകുവാൻ സാധ്യമല്ല എന്ന്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്നത്. 7 മുതൽ 11 വരെയുള്ള ഈ ശ്ലോകങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായിട്ടും ഇതാണ്. അപ്പോൾ ആ ഭഗവാന്റെ ഭക്തിയുത സേവനം, അതാണ് വളരെ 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 പ്രാധാന്യമായിട്ടുള്ളത്. ആ ഭക്തിയുത സേവനം, ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക് നമ്മൾ എങ്ങനെ പ്രവേശിക്കണം, അതിനെക്കുറിച്ചുള്ള ഉപദേശങ്ങളാണ് ഈ 11 ഉപദേശ ശ്ലോകങ്ങളിലൂടെ രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രൂപഗോസ്വാമിയും ഒരു രാധാകൃഷ്ണ ഭക്തനായിരുന്നു, ശുദ്ധ ഭക്തനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും വിശദമായിട്ട് ഈ നമ്മൾ ഭക്തിയിലേക്ക് മുന്നേറുവാൻ ആഗ്രഹിക്കുന്ന നമുക്ക് ഈ ഉപദേശങ്ങൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഉപദേശാമൃതത്തിലെ ഉപദേശങ്ങളെ അതേപടി അനുസരിച്ചുകൊണ്ട് നമ്മൾ നിഷേധിക്കാവുന്നത്, നമ്മൾ ഉപേക്ഷിക്കാവുന്ന ആ പ്രേരണകളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, സ്വീകരിക്കേണ്ടതെല്ലാം സ്വീകരിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ, ഭഗവാൻ രൂപഗോസ്വാമി പറഞ്ഞതുപോലെ സദാസമയവും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്കും ആ നമ്മുടെ കൽമഷങ്ങളെല്ലാം നീങ്ങി ശുദ്ധ ഭക്തിയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. അപ്പോൾ ആ അധ്യായം, ഭഗവത്ഗീത അധ്യായം 17-18 ചെയ്യാവുന്നവരെല്ലാം